Hello everyone and welcome back. Today we are going to take up another important chapter from Advanced Accounting paper, which is Consolidated Financial Statement. We also have the short form CFS associated with this chapter. But generally, before learning Consolidated Financial Statements or before knowing Consolidated Financial Statement as a subject, you would have always recognized CFS as Cash Flow Statement. But make sure that hereafter, since you have learned that there is a new chapter for you which is related to consolidation, CFS generally represents the term consolidated financial statements and not cash flow statement. Yeah? Just to let you know, so we will have a lot of short forms written like CFS, which only means consolidation. Yeah. So let us begin with an example of a person called Tony. Imagine Tony is a salaried employee who was earning maybe 12 lakhs every year. So he is now interested in making savings so that in future, if you come across any emergencies of for a better future for his family, he might have thought of starting to invest somewhere, starting to save somewhere. So one of the way in which he would have thought of saving a portion of his salary would be in maybe LIC plans, insurance policies. He might be interested in depositing something, some amounts in public provident fund. Yeah, maybe a property, land, something like that. So there will be many options for him to execute his plan of investing for his future or for his family future. One of the other methods in which he can exercise or in which he can carry out the dream of saving something is through investing in companies. How does he make sure that whatever he has earned by working in an organization is saved to some extent by investing in companies? He would have invested in any instruments that were issued by the company. Appo edengilum ore companyil aayirikkum nammal kashtapetta joli cheythe kittiya shambalathinte oru bhagam nammal sookshikkunnalla endengilum laabalathirike nammalku aa paisa nammal modakkiya paisa engilum alle sookshichu vecha paisa engilum nammalku kittanam enna aagraham ulla edathana nammal kondu paisa idullu alle adagondaanu chalappo nalla oru sthalathu poi nammal property nokkunnathoo allengil risk onnum illatha government in public provident fund like idunnathu അല്ലെങ്കിൽ എഫ് ഡിയും ഇടാറുണ്ട് അല്ലേ നമ്മളെല്ലാം. ഫിക്സഡ് ഡെപ്പോസിറ്റ്, ബാങ്കിൽ പോയിട്ട് ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇടുന്നു. ഇതിനോടെല്ലാം ഒപ്പം ഒരു കമ്പനിയിലും ടോണി എന്ന് പറയുന്ന ആൾക്കോ അതുപോലെ നിൽക്കുന്ന ആർക്ക് വേണമെങ്കിലും അയാളുടെ സേവിങ്ങിൻ്റെ ഭാഗമായി ഇൻവെസ്റ്റ് ചെയ്യാം. സോ കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്യുക എന്ന് പറയുന്നത് അയാൾ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന സേവിങ് എമൗണ്ട് ആ കമ്പനി, ഏത് കമ്പനിയിലാണ് അയാൾ ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്നത്, ആ കമ്പനി ഇഷ്യൂ ചെയ്തിട്ടുള്ള പല ഇൻസ്ട്രുമെൻസിൽ പോയി ഇൻവെസ്റ്റ് ചെയ്യുന്നതായിരിക്കും. എന്തൊക്കെയാണ് നമുക്ക് ജനറലി അറിയാവുന്ന ഇൻവെസ്റ്റ്മെൻറ്സ്, സോറി ഇൻസ്ട്രുമെൻറ്സ് ഇഷ്യൂഡ് ബൈ കമ്പനി? ജനറലി വി നോ അബൌട്ട് ഷെയർസ് ആൻഡ് ഡിബെഞ്ചേഴ്സ് അല്ലേ. സോ ലെറ്റ് എസ് ട്രൈ ടു അണ്ടർസ്റ്റാൻഡ് this chapter or this concept by assuming that Tony has planned to invest in shares of a company. അപ്പോൾ ഏതെങ്കിലും ഒരു കമ്പനിയിൽ ചുമ്മാ പോയി അങ്ങോട്ട് ഇൻവെസ്റ്റ് ചെയ്യും ഇല്ല. ചിലപ്പോൾ അല്ലെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റ് അനലൈസ് ചെയ്തെന്നിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്റ്റോക്ക് ബ്രോക്കറിൻ്റെ അടുത്ത് പോയെന്നിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ അയാൾക്ക് ആ പരിചയമുള്ള അയാളുടെ ഫ്രണ്ട്സ് സ്റ്റോക്ക് മാർക്കറ്റിൽ ട്രേഡ് ചെയ്യുന്നവരുണ്ടായിരിക്കാം, ഇല്ലെങ്കിൽ ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ പലരും സ്റ്റോക്ക് മാർക്കറ്റിനെ കുറിച്ചൊക്കെ വീഡിയോസ് ഇടുന്നുണ്ട്, അത് കേട്ടിട്ടായിരിക്കാം. അപ്പോൾ അങ്ങനെയെല്ലാം അനലൈസ് ചെയ്ത് അത്യാവശ്യം റിസ്ക് കുറവാണ്, നല്ലപോലെ പെർഫോം ചെയ്യുന്ന ഒരു കമ്പനി ആണെന്ന് അയാൾ കണ്ടുപിടിക്കുന്ന ഒരു കമ്പനി, അല്ലെങ്കിൽ അയാൾക്ക് പലരും അഡ്വൈസ് കൊടുക്കുന്ന ഒരു കമ്പനിയിൽ അയാൾ പോയി ഇൻവെസ്റ്റ് ചെയ്യുന്നത്, അതിൻ്റെ ഷെയറിൽ പോയി ഇൻവെസ്റ്റ് ചെയ്യുകയാണ്. നൗ ഹി ഡസ് ദാറ്റ് ടു എൻഷുർ ദാറ്റ് വട്ട് എവർ ഹി ഈസ് പ്ലാനിങ് ടു സേവ് ഈസ് സെക്യൂർ ഇൻ എ ഗുഡ് കമ്പനി ഇൻ ഇറ്റ്സ് ഹാൻഡ്സ്. ആൻഡ് ഓൾസോ ഒരു നല്ല കമ്പനി ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ 100,000 രൂപ ഇൻവെസ്റ്റ് ചെയ്താൽ 100,000 തന്നെ തിരിച്ചു കിട്ടണമെന്നല്ല ആഗ്രഹിക്കുന്നത്, അതിന് കുറച്ചും കൂടെ പൈസ കൂടുതൽ കിട്ടണം അല്ലേ. അപ്പോൾ അതെല്ലാം നോക്കി അത്യാവശ്യം നല്ലൊരു കമ്പനിയിൽ അയാൾ പോയി ഇൻവെസ്റ്റ് ചെയ്യും. ഇമാജിൻ ഹി ഹാസ് ഇൻവെസ്റ്റഡ് ഫോർ 1 lakh rupees. ആൻഡ് ലെറ്റ് എസ് ടേക്ക് അപ്പ് എൻ എക്സാമ്പിൾ ആസ് എക്സ് ലിമിറ്റഡ് ടു ബി ദാറ്റ് കമ്പനി. അപ്പോൾ ടോണി പോയി ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത് എക്സ് ലിമിറ്റഡിൻ്റെ ഷെയർസിൽ. എക്സ് ലിമിറ്റഡിന് 100,000 രൂപ കൊണ്ട് കൊടുക്കുമ്പോൾ എക്സ് ലിമിറ്റഡ് ഇങ്ങനെ ടോണി പോലത്തെ
പല ആൾക്കാരുടെ കയ്യിൽ നിന്നും പൈസ ഇങ്ങനെ പൂൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വൈ ആർ ദേ പൂളിങ് മണി? എക്സ് ലിമിറ്റഡിന് ബിസിനസ് കണ്ടിന്യൂ ചെയ്യാൻ അവര് പൈസ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് പല ഇൻവെസ്റ്റേഴ്സിന്റെ കയ്യിൽ നിന്നും. ഈ കിട്ടുന്ന പൈസയെല്ലാം അവര് ഒന്നെങ്കിൽ ബിസിനസ് ഗ്രോത്തിന് വേണ്ടി ഉപയോഗിക്കണം, അവരുടെ ഓപ്പറേഷൻസ് കൂട്ടാനോ, സോ ഓപ്പറേഷൻസ് ഇൻക്രീസ് ചെയ്യാൻ അല്ലെങ്കിൽ പുതിയ ബ്രാഞ്ചസ് തുടങ്ങാൻ, ഇങ്ങനെയൊക്കെ ആയിരിക്കും എക്സ് ലിമിറ്റഡ് ഈ പൈസ കളക്ട് ചെയ്യും. അതിനോടൊപ്പം എക്സ് ലിമിറ്റഡും പല നല്ല പ്രോജക്ട്സ് ചെയ്യുന്ന കമ്പനി അവരുടെ കണ്ണിൽ പെടുകയാണെങ്കിൽ ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാനായിട്ട് ചിലപ്പോൾ എക്സ് ലിമിറ്റഡ് മറ്റൊരു കമ്പനിയിലും ഇൻവെസ്റ്റ് ചെയ്തെന്നിരിക്കാം. അവരുടെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാനായിട്ട് മേ ബി സെയിം ഓപ്പറേഷൻ ലൈൻ തന്നെ ആയിരിക്കും. അപ്പോൾ അവർ നല്ല ടെക്നോളജിയൊക്കെയാണ് യൂസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നല്ല പ്രോഫിറ്റൊക്കെയാണ് ഏൺ ചെയ്യുന്നത്. അവരുടെ ബിസിനസ്സൊക്കെ അനലൈസ് ചെയ്യുമ്പോൾ എക്സ് ലിമിറ്റഡിന് തോന്നുകയാണ് വൈ ലിമിറ്റഡ് ഇസ് എ പൊട്ടൻഷ്യലി ഗുഡ് കമ്പനി ഇൻ സെയിം ലൈൻ ഓഫ് ബിസിനസ്, സോ വൈ ഡോണ്ട് വി ഇൻവെസ്റ്റ് ദർ ഓൾസോ, സോ ദാറ്റ് വി എൻഷുവർ ദാറ്റ് നമ്മൾ രണ്ടുപേരും ഒരേ ബിസിനസ് ചെയ്യുന്നത് നല്ലപോലെ പോകുന്നുണ്ട്. ഒരു പരിധിവരെ വൈ ലിമിറ്റഡിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ടോണി ആരാണാകുന്നത് എക്സ് ലിമിറ്റഡിൻ്റെ, വെൻ ടോണി ഇൻവെസ്റ്റ് ഇൻ ഷെയർസ് ഓഫ് എക്സ് ലിമിറ്റഡ്, ടോണി ബിക്കംസ് വൺ ഓഫ് ദ ഷെയർ ഹോൾഡർ അല്ലേ, അല്ലെങ്കിൽ ഓണർ എന്ന് നമ്മൾക്ക് പറയാം. അപ്പോൾ ഇതേപോലെ ടോണിയും അങ്ങനെ പല ആൾക്കാരുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന പൈസ എക്സ് ലിമിറ്റഡ് പല കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കണം. അതിലൊന്ന് എക്സ് ലിമിറ്റഡ് മുന്നിൽ കണ്ട ഒരു ബിസിനസ് ഗ്രോത്ത് പ്ലാനിൻ്റെ ഭാഗമായിട്ട് വൈ ലിമിറ്റഡ് എന്ന് പറയുന്ന മറ്റൊരു കമ്പനിയിൽ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുന്നതായിരിക്കും. Because they think that Y Limited will help them to earn much more profits by acquiring that company. അങ്ങനെ ഒരു ഡെസിഷനോ അല്ലെങ്കിൽ അനാലിസിസിന്റെ ഭാഗമായിട്ട് എക്സ് ലിമിറ്റഡും തീരുമാനിച്ചിരിക്കും. സോ ഫോർ വൈ ലിമിറ്റഡ്, ഹു ഇസ് എക്സ് ലിമിറ്റഡ്? സോ വെൻ എക്സ് ലിമിറ്റഡ് ഇൻവെസ്റ്റ് ഇൻ വൈ ലിമിറ്റഡ്, എക്സ് ലിമിറ്റഡും ഏതിലായിരിക്കും ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്നത്? വൈ ലിമിറ്റഡിന്റെ ഷെയർസിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാൻ പോവുകയാണ് അല്ലേ. അപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ എക്സ് ലിമിറ്റഡ് ആരായി മാറും? വൈ ലിമിറ്റഡിന്റെ ഷെയർ ഹോൾഡറായി മാറും. ഇതാണ് നമ്മളുടെ ഒരു ബിസിനസ് മോഡൽ മനസ്സിലാക്കാനുള്ള ഒരു ബാക്ക്ഗ്രൗണ്ട്. Now, consolidated financial statement is focusing on these two people or these two sections of this entire business model. Tony എന്ന് പറയുന്ന ഒരു ഇൻഡിവിജ്വലിനെ ഞാൻ നമ്മൾക്ക് ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഈസ് ഓഫ് അണ്ടർസ്റ്റാൻഡിങ്ങിന് വേണ്ടി എടുത്തതേ ഉള്ളൂ. പക്ഷേ consolidated financial statements is not bothered about what the individual investor like Tony or many other people do. They are interested in talking about what should be done by companies X Limited and Y Limited who are investors. Yeah, so let us reframe. നമുക്ക് ഒന്നുകൂടി ഒന്ന് റീഫ്രെയിം ചെയ്യാം. അപ്പോൾ എക്സ് ലിമിറ്റഡ് എന്ന് പറയുന്ന ഒരു കമ്പനി ഉണ്ട്, ദേ ആർ ഇൻ ടു സം ബിസിനസ്. അവര് കുറച്ച് പൈസ ആരിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്? വൈ ലിമിറ്റഡിൻ്റെ ഷെയർസിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. സോ വെൻ വൈ ലിമിറ്റഡിൻ്റെ ഷെയർസിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ വൈ ലിമിറ്റഡിൻ്റെ ഷെയർ ഹോൾഡറാണ് എക്സ് ലിമിറ്റഡ് ഒരു പരിധി വരെ. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു കേസിൽ ഇൻവെസ്റ്റ് ചെയ്ത എക്സ് ലിമിറ്റഡിനെ നമ്മൾ ഹോൾഡിംഗ് കമ്പനി എന്ന് പറയും. ഇതിന് കുറച്ച് റൂൾസ് ഒക്കെ അറ്റാച്ച്ഡ് ആണ്, അത് നമ്മൾ വഴിയെ പഠിക്കും. പക്ഷേ നമുക്ക് ആ ടെർമിനോളജീസ് ഒക്കെ ഒന്ന് മനസ്സിലാക്കാം. സോ ഇൻ ദിസ് സിനാരിയോ ഓർ ഇൻ ദിസ് ബിസിനസ് അറേഞ്ച്മെന്റ് എക്സ് ലിമിറ്റഡ് ഇസ് ദ ഹോൾഡിംഗ് കമ്പനി ആൻഡ് വൈ ലിമിറ്റഡ് ഇസ് ദ സബ്സിഡിയറി കമ്പനി. ഡു നോട്ട് ഗെറ്റ് കൺഫ്യൂസ്ഡ് ഓർ ടെൻഷൻ അടിക്കേണ്ട. ജസ്റ്റ് ഷെയറിൽ ഇൻവെസ്റ്റ് ചെയ്ത ഉടനെ സബ്സിഡിയറിയും ഹോൾഡിംഗ് ആകുന്നില്ല, അതിന് കുറച്ച് ലിമിറ്റ് ഉണ്ട്. ആ ലിമിറ്റിനെ കുറിച്ചൊക്കെ നമ്മൾ സംസാരിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന ആളായിരിക്കണം ഹോൾഡിംഗ് കമ്പനി, ബിക്കോസ് അയാൾ ഹോൾഡ് ചെയ്യുകയാണ് മറ്റൊരാളെ അല്ലേ. ദ വേർഡ് സജസ്റ്റ് ദാറ്റ് ഹോൾഡിംഗ് കമ്പനി, ഇഫ് എക്സ് ലിമിറ്റഡ് ഹാസ് ടു ബി എ ഹോൾഡിംഗ് കമ്പനി, സജസ്റ്റ് ദാറ്റ് ഹോൾഡിംഗ് കമ്പനി എക്സ് ലിമിറ്റഡ് ഹോൾസ് സംബഡി എൽസ്, അതായത് മറ്റൊരാളുടെ മേലെ ഒരു അധികാരം ഇവർക്കുണ്ട്. അതാണ് ആ ഹോൾഡിംഗ് കമ്പനി എന്ന് പറയുന്ന വാക്കിൻ്റെ പ്ലെയിൻ അർത്ഥം അല്ലേ. അത് തന്നെയാണ് ത്രൂ കൺസോളിഡേറ്റഡ് ഫൈനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് കമ്പനീസ് ആക്ട് അക്കൗണ്ടിംഗ് സ്റ്റാൻഡേർഡ് വി ആർ ഗോയിങ് ടു ലേൺ. ആൻഡ് വാട്ട് അബൌട്ട് വൈ ലിമിറ്റഡ്? വൈ ലിമിറ്റഡ് ഇൻ്റെ പൊസിഷനിൽ നിൽക്കുന്ന ആൾക്കാർ, അവരെയാണ് നമ്മൾ സബ്സിഡിയറി കമ്പനി എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ എക്സ് ലിമിറ്റഡും വൈ ലിമിറ്റഡും നമ്മൾ രണ്ട് എക്സാമ്പിൾസ് ആയിട്ട് എടുത്തു. ഇനി ഇമാജിൻ വൈ ലിമിറ്റഡിൽ 1 lakh ഷെയർസ് ഉണ്ടായിരുന്നു, നമ്പർ ഓഫ് ഷെയർസ് 1 lakh ഷെയർസ് ഉണ്ട്, 10 രൂപ ഫേസ് വാല്യൂ. എക്സ് ലിമിറ്റഡ് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത് 10 ഷെയറിലാണ്.
വെരി മീഗർ എമൗണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി അത്രയും ചെറിയൊരു മീഗർ എമൗണ്ട് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. അതിൽ കൂടിയാലും കുഴപ്പമില്ല. സോ 10 shares ആണ് ഇൻവെസ്റ്റ് ചെയ്തത്. സോ ജസ്റ്റ് ബിക്കോസ് എക്സ് ലിമിറ്റഡ് ഹോൾസ് 10 shares, കെൻ ഐ സേ എക്സ് ലിമിറ്റഡ് ഇസ് ദ ഹോൾഡിംഗ് കമ്പനി ഓഫ് സബ്സിഡിയറി കമ്പനി? അല്ല, ഹോൾഡിംഗ് ആൻഡ് സബ്സിഡിയറി കമ്പനി ആയിട്ട് ഇവരെ നമ്മൾ വിളിക്കണമെങ്കിൽ ഒരു ലിമിറ്റിന് അപ്പുറമായിരിക്കണം ഇവരുടെ ഹോൾഡിംഗ്. അതായത് വൈ ലിമിറ്റഡിന്റെ മേലെ സ്വാധീനം ചെലുത്താനോ കൺട്രോൾ ചെയ്യാനോ ആർക്ക് അധികാരം ഉണ്ടായിരിക്കണം? എക്സ് ലിമിറ്റഡിന് അധികാരം ഉണ്ടായിരിക്കണം. അതിന് മീഗർ എമൗണ്ട് ആയ 10 ഷെയർ ഒന്നും ഇൻവെസ്റ്റ് ചെയ്താൽ പോരാ. അപ്പോൾ നെക്സ്റ്റ് സ്റ്റെപ്പ് ഇസ് ടു അണ്ടർസ്റ്റാൻഡ് വാട്ട് ആർ ദോസ് കണ്ടീഷൻസ് അസോസിയേറ്റഡ് വിത്ത് ദിസ് ഹോൾഡിംഗ് കമ്പനി ആൻഡ് സബ്സിഡിയറി കമ്പനി. സോ വി ഹാവ് ലേൺഡ് വൺ വേർഡ് വിച്ച് ഇസ് കൺട്രോൾ. നമ്മളെ വാക്ക് ഡയറക്റ്റ്ലി പറഞ്ഞില്ലെങ്കിൽ നമ്മൾ പറഞ്ഞു ഹോൾഡിംഗ് കമ്പനി ആയിട്ട് എക്സ് ലിമിറ്റഡ് നമ്മൾക്ക് പറയാൻ പറ്റണമെങ്കിൽ ഇറ്റ് ഷുഡ് ഹാവ് എ സിനാരിയോ വെയർ ഇൻ വൈ ലിമിറ്റഡിൻ്റെ മേൽ അധികാരമോ സ്വാധീനമോ ചെലുത്താൻ തീരുമാനങ്ങൾ എടുക്കാൻ ആർക്ക് പറ്റണം? എക്സ് ലിമിറ്റഡ്. അപ്പോൾ ഒരു റിലേഷനും അല്ലെങ്കിൽ വളരെ കുറച്ച് ഷെയറോ അല്ലെങ്കിൽ വളരെ കുറച്ച് ഇൻവെസ്റ്റ്മെൻറ്റോ ഉള്ള എക്സ് ലിമിറ്റഡിന് വൈ ലിമിറ്റഡിൻ്റെ മേൽ കൺട്രോൾ ചെലുത്താൻ പറ്റുമോ? ഇല്ല. വൈ ലിമിറ്റഡ് പറയുകയാണ് ഞാൻ 100,000 shares ഇഷ്യൂ ചെയ്തത്, 10 മാത്രമാണ് നിങ്ങൾ വാങ്ങിച്ചിരിക്കുന്നത്, അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ എന്നോട് പറയാൻ പറ്റും ഇത് ചെയ്യുക ഇത് ചെയ്യാൻ പാടില്ല എന്നുള്ള കാര്യം? സോ ദെയർഫോർ വി ഹാവ് ടു അണ്ടർസ്റ്റാൻഡ് ദാറ്റ് ഇൻ ഓർഡർ ടു എക്സ് ലിമിറ്റഡ് in order for x limited to be a holding company, they should be able to exercise control over y limited. Now this control is defined in 2 methodologies, alle rendu reethilaan ee control define cheyidirikkunnathu. Yeah, rendu reethil control cheyan pattum x limited ne y limited ne. Adil aadyathe controlling method aanu by owning more than 50% shares of Y limited. And ഇപ്പോൾ വൈ ലിമിറ്റഡ് എക്സ് ലിമിറ്റഡ് എക്സാമ്പിൾ എടുത്തതുകൊണ്ട് ആ പേര് തന്നെ ഞങ്ങൾ എഴുതുകയാണ്. സോ കൺട്രോൾ ക്യാൻ ബി എക്സസൈസ്ഡ് ബൈ എക്സ് ലിമിറ്റഡ് through 2 methods. One is by owning more than 50% shares of Y limited. അതായത് Y limited issue ചെയ്യുന്ന ഷെയർസ് 100% അല്ലേ, അതിൽ 50% മേലെ ആരായിരിക്കണം ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടാവേണ്ടത്? എക്സ് ലിമിറ്റ്. അങ്ങനെ മാത്രമാണെങ്കിലാണ് നമുക്ക് പറയാൻ പറ്റുക ഭൂരിഭാഗം അല്ലെങ്കിൽ മജോറിറ്റി ആരുടെ കയ്യിലാണെന്ന്. എക്സ് ലിമിറ്റഡ് അല്ലേ. ഇപ്പം നമ്മളാണെങ്കിലും ഒരു ഡിബേറ്റ് എടുക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾ ഫ്രണ്ട്സ് തമ്മിൽ എന്തെങ്കിലും കോൺവെർസേഷൻസ് നടക്കുമ്പോൾ 2 ഭാഗം ആയിട്ട് നിൽക്കുന്ന കുറച്ച് ഫ്രണ്ട്സ് ഉണ്ടെന്ന് വെക്കുക. അതായത് ഒരു കാര്യത്തിന് ഫോറ് പറയുന്നവരും ഉണ്ട്, അതിന് അനുകൂലിക്കുന്നവരും ഉണ്ട്, എതിർക്കുന്നവരും ഉണ്ട്. അവസാനം ഒരു തീരുമാനത്തിൽ എത്തണമെങ്കിൽ അത് കൂടുതലും നമ്മൾ കാണുന്ന ഡിബേറ്റിലൊക്കെ ആയിരിക്കും അല്ലേ. ആ ഒരു ഡിസിഷനിലേക്ക് അവസാനം എത്തണമെങ്കിൽ നമ്മളിപ്പോൾ മൂവീസിലാണെങ്കിലും നമ്മളുടെയൊക്കെ പേഴ്സണൽ ലൈഫിലും നിങ്ങളുടെ ഫ്രണ്ട്സ് ഗ്യാങ്ങിലൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കാം അല്ലെങ്കിൽ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളതായിരിക്കാം. എതിർക്കുന്നവരും അനുകൂലിക്കുന്നവരും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിന്ന് കഴിഞ്ഞാൽ എണ്ണം എടുക്കും. What are we actually doing? We are just checking who has majority. If 10 friends ഉണ്ടെങ്കിൽ 10 friends-ന്റെ മേൽ ഒരു തർക്കമാണ് വന്നിരിക്കുന്നത്. Let us assume നിങ്ങൾക്ക് നിങ്ങളുടെ 10 friends എല്ലാവരും കൂടെ ട്രിപ്പ് പോകാൻ പ്ലാൻ ചെയ്യുകയാണ്. 10 friends-ന് ട്രിപ്പ് പോകണം. 2 locations ആണ് ഉള്ളത്. 1 is Goa and another is Manali. Yeah? 1 is Goa beach. വെക്കേഷൻ മോഡ്, മണാലി കുറച്ചുകൂടെ തണുപ്പും ഒരു സ്നോയി ഫീല് അതൊക്കെ ഇഷ്ടമുള്ളവർക്ക്. അപ്പം 2 decisions വന്നു. അപ്പോൾ 2 സ്ഥലം വന്നു കഴിഞ്ഞപ്പോൾ തർക്കം ഏതെങ്കിലും ഒരിടത്ത് പോകാൻ മാത്രം നിങ്ങൾക്ക് പറ്റുകയുള്ളൂ. വാട്ട് വിൽ യു ഡു? യു വിൽ ആസ്ക് ഓൾ ദ 10 people ടു ഗിവ് ദർ ഒപ്പീനിയൻ. നിങ്ങൾക്ക് എങ്ങോട്ടാണ് പോകാൻ താല്പര്യം? എല്ലാവരുടെയും ഒപ്പീനിയൻ മാനിക്കുന്ന ഒരു ഗ്രൂപ്പിൻ്റെ കാര്യമാണ് പറയുന്നത്. സോ എല്ലാവരോടും ചോദിക്കുകയാണ്. ഇപ്പോൾ ഗോവയ്ക്ക് പോകാൻ 5 പേര് പറഞ്ഞു, മണാലിക്ക് പോകാനും 5 പേര് പറഞ്ഞു. പിന്നെയും തർക്കമായി, കാരണം ഒരേ രീതിയിലാണ് തീരുമാനം വന്നിരിക്കുന്നത്. ഏതിനെ അനുകൂലിക്കണം ഏത് തള്ളിക്കളയണം എന്ന് നമുക്ക് തീരുമാനിക്കാൻ പറ്റാണ്ട് വരികയാണ് അല്ലേ. പക്ഷെ 10 പേരിൽ ഗോവ പോകാൻ താല്പര്യമുള്ളവർ പറയുകയാണ്, 7 പേരാണ് പറഞ്ഞത് ലെറ്റ്സ് ഗോ ടു ഗോവ.
ബാക്കി മൂന്ന് പേര് മാത്രം മണാലിക്ക് പോയാൽ മതി എന്ന് പറഞ്ഞു. അപ്പം 10 ഫ്രണ്ട്സിൽ 7 പേര് ഗോവ എന്ന് സജസ്റ്റ് ചെയ്യുമ്പോൾ ഹൂ ഡു യു ഐ വാട്ട് ഡിസിഷൻ ഡു യു തിങ്ക് യു വിൽ അൾട്ടിമേറ്റ്ലി എൻഡ് അപ്പ് മേക്കിംഗ്? യു വിൽ ഗോ വിത്ത് എ മജോറിറ്റി, കാരണം 10-ൽ 70% ആൾക്കാർ പറഞ്ഞത് ഗോവയ്ക്ക് പോകണമെന്നാണ്. അപ്പോൾ ബാക്കി ആ മൂന്ന് പേരുടെ വോയിസ് ഇച്ചിരി താഴ്ന്നു പോകും, അല്ലെ അവരുടെ താല്പര്യം നമ്മൾ വേണേൽ അടുത്ത പ്രാവശ്യത്തേക്ക് ആക്കാമെന്നോ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞതിന് നമ്മൾ മാറ്റും. സോ ഈ ഒരു പേഴ്സണൽ, വളരെ പേഴ്സണൽ, അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സ് ഗ്യാങ്ങിലോ അല്ലെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊക്കെ നടക്കുന്ന ഒരു ചെറിയ എക്സാമ്പിളാണ്. ആ ചെറിയ എക്സാമ്പിളിന് പോലും എന്തുണ്ട്, എത്ര പേരുണ്ടോ അതിൽ മജോറിറ്റി ആരാണോ അവർക്കായിരിക്കും വോയിസ് ഒരു തീരുമാനം എടുക്കാൻ, അല്ലെങ്കിൽ അവരുടെ ഡിസിഷനോ ആഗ്രഹം പ്രകാരമായിരിക്കും നമ്മൾ ഒരു കാര്യം ചെയ്യുന്നത്. ഇത് തന്നെയാണ് കൺസോളിഡേറ്റഡ് ഫൈനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റിൽ കമ്പനീസ് കൺട്രോൾ എക്സസൈസ് ചെയ്ത് ഹോൾഡിംഗ് കമ്പനി ആവാനും ചെയ്യേണ്ടത്. സോ ഇഫ് വൈ ലിമിറ്റഡ് ഹാസ് സോ ആൻഡ് സോ നമ്പർ ഓഫ് ഷെയർസ്, അത് എത്ര ഷെയർ വേണമെങ്കിലും ആയിക്കോട്ടെ, അത്രയും ഷെയർ എന്ന് പറയുന്നത് 100% അല്ലേ, അതിൻ്റെ മജോറിറ്റിയും ആരുടെ കയ്യിൽ ആയാൽ മാത്രമാണ് തീരുമാനങ്ങൾ എടുക്കാനും അവർക്ക് അധികാരം ഉണ്ടെന്ന് നമ്മൾക്ക് പറയാൻ പറ്റുന്നത്. എക്സ് ലിമിറ്റഡ് ഫോർ ദിസ് എക്സാമ്പിൾ 50% മേലെ, കറക്റ്റ് 50 ആണെങ്കിൽ വീണ്ടും പപ്പാദിയാവും. ഇപ്പൊ വേറെ കുറച്ച് പേര് വൈ ലിമിറ്റഡിന് 50% വേറെ ഷെയർ ഹോൾഡറും കാണും. അപ്പോൾ എക്സ് ലിമിറ്റഡ് പറയുന്നത് കേൾക്കണോ മറ്റ് ഇൻവെസ്റ്റർ പറയുന്നത് കേൾക്കണം, അഗെയിൻ കൺഫ്യൂഷൻ. അതുകൊണ്ടാണ് മോർ ദാൻ 50 എന്ന് പറയുന്നത്. 50.5 ആണെങ്കിലും കുഴപ്പമില്ല, 50% കുറച്ചെങ്കിലും മജോറിറ്റി വേണം, കുറച്ചെങ്കിലും മേലെ ആയാലാണ് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നത്. അങ്ങനെ കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ വി ക്യാൻ സീ ദാറ്റ് എക്സ് ലിമിറ്റഡ് ഹോൾഡിംഗ് കമ്പനി ആവാനുള്ള സാധ്യതയുണ്ട് ഓഫ് വൈ ലിമിറ്റഡ്. സോ ദാറ്റ് is one way of controlling Y limited. Now the next method through which control can be exercised is through managing or owning, not owning, managing control over board of directors. അതായത് വൈ ലിമിറ്റഡിൽ ഇപ്പോൾ 5 ഡയറക്ടേഴ്സ് ഉണ്ടെന്ന് വെക്കാം, 5 ഡയറക്ടേഴ്സ്. ഈ 5 ഡയറക്ടേഴ്സിലെ കൺട്രോൾ ചെയ്യാനുള്ള റൈറ്റ് എക്സ് ലിമിറ്റഡിൻ്റെ കയ്യിലുണ്ടെങ്കിൽ ദെൻ വി ക്യാൻ സേ അനദർ ഫോം ഓഫ് എക്സസൈസിങ് കൺട്രോൾ ആൻഡ് ഹെൻസ് എക്സ് ലിമിറ്റഡ് വിൽ ബി എ ഹോൾഡിംഗ് കമ്പനി. അപ്പോൾ എങ്ങനെയാണ് ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിൻ്റെ മേലെ ഒരു കൺട്രോൾ കിട്ടുന്നത്? വെൻ എക്സ് ലിമിറ്റഡ് can appoint or remove all or majority of directors. എല്ലാ ഡയറക്ടേഴ്സിനെയും അപ്പോയിൻറ്റ് ചെയ്യാനോ, എല്ലാ ഡയറക്ടേഴ്സ് നമ്മളിവിടെ എക്സാമ്പിൾ ആയിട്ട് എടുത്തത് 5 ആണ് അല്ലേ. അപ്പോൾ ഈ എക്സാമ്പിളിൽ വൈ ലിമിറ്റഡിൻ്റെ 5 ഡയറക്ടേഴ്സിനെ അപ്പോയിൻറ്റ് ചെയ്യാനും അല്ലെങ്കിൽ റിമൂവ് ചെയ്യാനോ, അവരെ മാറ്റി വേറെ ആൾക്കാരെ ആക്കാനോ, ഓൾ അല്ലെങ്കിൽ മജോറിറ്റി ഓഫ് ഡയറക്ടേഴ്സ്, 5-ൽ മജോറിറ്റി ഓഫ് ഡയറക്ടേഴ്സ് എന്തായിരിക്കും? 3 and 2 അല്ലേ. അപ്പോൾ 3 ആയിരിക്കും മജോറിറ്റി. അപ്പോൾ 5 ഡയറക്ടേഴ്സിൽ മജോറിറ്റി ഓഫ് ഡയറക്ടേഴ്സിനെ മൂവ് ചെയ്യാനുള്ള അവകാശം എക്സ് ലിമിറ്റഡിൻ്റെ കയ്യിലുണ്ടെങ്കിൽ ദെൻ കൺട്രോൾ ഉണ്ടെന്ന് നമ്മൾക്ക് പറയാം ത്രൂ ദിസ് മാനേജ്മെന്റ് പവർ. When majority of directors or all of the directors can be removed or appointed. പക്ഷേ imagine a situation wherein number of directors 5 ഉണ്ട്, അതിൽ എക്സ് ലിമിറ്റഡിന് മാറ്റാനോ അപ്പോയിന്റ് ചെയ്യാനോ പറ്റുന്നത് 2 ഡയറക്ടേഴ്സേ ഉള്ളൂ, ബാക്കി 3 ആരുടെ കയ്യിലാണ്, മറ്റ് ഇൻവെസ്റ്റേഴ്സിന്റെ കയ്യിലാണെന്ന് വെക്കാം. അങ്ങനെയാണെങ്കിൽ മജോറിറ്റി കിട്ടിയിട്ടുണ്ടോ? ഓൾ സാറ്റിസ്ഫൈ ചെയ്യുന്നില്ല. മജോറിറ്റി ഉണ്ടോ? മജോറിറ്റിയും ഇല്ല. മജോറിറ്റി ഓപ്പോസിറ്റ് നിൽക്കുന്ന ഇൻവെസ്റ്റേഴ്സിൻ്റെ കയ്യിലാണ് അല്ലേ. അതൊരു ഗ്രൂപ്പ് ആവാം, ഒത്തിരി ആൾക്കാരാവാം, ആ ബാക്കിയുള്ള ആൾക്കാരുടെ കയ്യിലാണ്. സോ ദെൻ വി കെ നോട്ട് സീ ദാറ്റ് കൺട്രോൾ ഉണ്ട് എക്സ് ലിമിറ്റഡ് ഹോൾഡിംഗ് കമ്പനിയാണ്. സോ മജോറിറ്റി അല്ലെങ്കിൽ എല്ലാ ഡയറക്ടേഴ്സിൻ്റെ മേലും അധികാരം ഉണ്ടെങ്കിൽ ദെൻ വി ക്യാൻ സീ കൺട്രോൾ ക്യാൻ ബി എക്സസൈസ്ഡ് ബൈ എക്സ് ലിമിറ്റഡ് ഇൻ ദ നേച്ചർ ഓഫ് ഹോൾഡിംഗ് ആൻഡ് സബ്സിഡിയറി റിലേഷൻഷിപ്പ്. സോ കൺട്രോൾ എക്സസൈസ് ചെയ്യാൻ പറ്റുന്നത് ഈ രണ്ട് രീതിയിലാണ്: ഓണിംഗ് മോർ ദാൻ 50% ഷെയർസ് ഓഫ് വൈ ലിമിറ്റഡ് ഓർ മാനേജിംഗ് കൺട്രോൾ ഓവർ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് ഓഫ് വൈ ലിമിറ്റഡ്.
managing control over board of directors of Y Limited. സോ ഇങ്ങനെയാണെങ്കിൽ കൺട്രോൾ ചെയ്യാൻ പറ്റുമെന്നാണ് പറയുന്നത്. കൺട്രോൾ സാറ്റിസ്ഫൈ ആയിക്കഴിഞ്ഞാൽ എക്സ് ലിമിറ്റഡ് വിൽ ബി എ ഹോൾഡിംഗ് കമ്പനി. ഇനി കൺട്രോൾ എന്ന് പറഞ്ഞ ഈ രണ്ട് പോയിന്റ്സ് രണ്ടും ഒരുമിച്ച് എക്സിസ്റ്റ് ചെയ്യണമെന്നാണോ ആക്ടിൽ പറയുന്നത് അല്ലെങ്കിൽ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്സിൽ പറയുന്നത്? അല്ല, ഒരിക്കലുമല്ല. കൺട്രോൾ എക്സസൈസ് ചെയ്യുന്നത് ഈ രണ്ട് വിധത്തിൽ ഏതെങ്കിലും ഒന്നായാൽ മതി, അതായത് ഓർ കണ്ടീഷൻ ആണ് പറയുന്നത്. Either you can control through board of directors or through shares. എങ്ങനെ വേണമെങ്കിലും കൺട്രോൾ എക്സസൈസ് ചെയ്യാം. ഇതിൽ ഏതെങ്കിലും ഒരു കണ്ടീഷൻ സാറ്റിസ്ഫൈ ആയാൽ ദെൻ വി ക്യാൻ സേ എക്സ് ലിമിറ്റഡ് ഇസ് എ ഹോൾഡിംഗ് കമ്പനി. സോ ഐ ഹോപ്പ് യു ഹാവ് അണ്ടർസ്റ്റുഡ് എക്സ് ലിമിറ്റഡ് ആൻഡ് വൈ ലിമിറ്റഡ് എക്സാമ്പിൾ വെച്ചിട്ട് ഹോൾഡിംഗ് കമ്പനിയും സബ്സിഡിയറി കമ്പനിയും എന്താണെന്നുള്ളത് ഏകദേശം ഒരു ധാരണ കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. സോ നൗ ദാറ്റ് വി ഹാവ് ബ്രീഫ്ലി അണ്ടർസ്റ്റുഡ് എങ്ങനെയാണ് കൺട്രോൾ എക്സസൈസ് ചെയ്യുന്നത് ഒരു കമ്പനി മറ്റൊരു കമ്പനിയുടെ മേലെ ആസ് എ ഹോൾഡിംഗ് സബ്സിഡിയറി റിലേഷൻഷിപ്പ് എങ്കിൽ, ലെറ്റ്സ് കം ബാക്ക് ടു അവർ ഡിസ്കഷൻ ആൻഡ് ട്രൈ ടു അണ്ടർസ്റ്റാൻഡ് വൈ ദിസ് ചാപ്റ്റർ ഇസ് റെലവെൻ്റ് ഓർ വാട്ട് ഈസ് ദ പേർപ്പസ് ഓഫ് ഡൂയിങ് ദിസ് കൺസോളിഡേറ്റഡ് ഫൈനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ്സ് അല്ലേ. അപ്പോൾ നമ്മൾ പറഞ്ഞ എക്സാമ്പിൾ തന്നെ എടുത്താം. ടോണി എന്ന് പറയുന്ന ഒരു സാലറീഡ് എംപ്ലോയി അയാളുടെ സേവിങ്സിൽ കുറച്ചെടുത്ത് എക്സ് ലിമിറ്റഡ് എന്ന ഷെയർസിൽ ഇൻവെസ്റ്റ് ചെയ്തു. എക്സ് ലിമിറ്റഡ് ഇതേപോലെ പൂൾ ചെയ്ത പൈസ എല്ലാം ഒരു പ്രോസ്പെറസ് ബിസിനസ്സായ വൈ ലിമിറ്റഡിന് നല്ല പ്രതീക്ഷ ഉണ്ടെന്നു അതിൽ പോയി ഇൻവെസ്റ്റ് ചെയ്തു. സോ ഐഡിയലി സ്പീക്കിംഗ് ടോണി ഇൻവെസ്റ്റ് ചെയ്ത പൈസ എക്സ് ലിമിറ്റഡിനാണെങ്കിലും അത് എങ്ങോട്ടും കൂടെ പോയിട്ടുണ്ട്, വൈ ലിമിറ്റഡിലേക്കും കൂടെ പോയിട്ടുണ്ട് അല്ലേ. അപ്പോൾ വെൻ ഹീസ് എക്സ്പെക്ടിങ് റിട്ടേൺ ഔട്ട് ഓഫ് ഹിസ് ഇൻവെസ്റ്റ്മെൻറ്റ് ഓഫ് 1 lakh, വുഡൻറ്റ് ദാറ്റ് റിട്ടേൺ ബി അഫക്റ്റഡ് ബൈ ദ പെർഫോമൻസ് ഓഫ് വൈ ലിമിറ്റഡ്? വൈ ലിമിറ്റഡിൻ്റെ ആക്ച്വൽ പെർഫോമൻസിനെയും കൂടെ ബേസ് ചെയ്തായിരിക്കേലേ ടോണിക്ക് ഇതിൽ നിന്നൊരു ഇൻവെസ്റ്റ്മെൻറ്റിൽ നിന്ന് ലാഭം പ്രതീക്ഷിക്കാൻ പറ്റുകയുള്ളൂ. എന്തുകൊണ്ടാണ് ടോണി എക്സ് ലിമിറ്റഡിലാണ് ഇൻവെസ്റ്റ് ചെയ്തെങ്കിലും ആ പൈസ അവസാനം റോളായി എങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്, വൈ ലിമിറ്റഡിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ആ 1.5 lakh, 1.5 lakh, 2 lakh ആയി മാറണമെങ്കിൽ വൈ ലിമിറ്റഡ് അതേപോലെ നല്ല പെർഫോമൻസ് ബിസിനസ്സിൽ കാഴ്ചവെക്കണം അല്ലേ. അവർ നല്ല ലാഭം ഉണ്ടാക്കിയാൽ മാത്രമാണ് ആ ലാഭം എക്സ് ലിമിറ്റഡിലേക്കും അതിൽ നിന്ന് അവസാനം ടോണിയിലേക്കും എത്തുകയുള്ളൂ. സോ ടോണി ഈസ് ഇൻട്രസ്റ്റഡ് ടു നോ അബൌട്ട് his investment in X Limited and also his indirect investment in Y Limited, because ayalku avasanam kittan poguna return ivare rendu perayum depend cheythu irikkum. appo ee example ulla X Limited um Y Limited um control inde definitions prakaram holding company subsidiary company aanu nammalku angada assume cheyyam. ഇപ്പം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തു എന്നേ പറഞ്ഞുള്ളൂ. ഐ എം ജസ്റ്റ് അസ്യൂമിങ് ദാറ്റ് 50% മേലെ ഷെയർസ് ഓൾറെഡി ഹോൾഡ് ചെയ്തെന്ന് വെക്കുക. അങ്ങനെയാണെങ്കിൽ ടോണി ഇൻവെസ്റ്റ് ചെയ്ത എക്സ് ലിമിറ്റഡ് ഇസ് എ ഹോൾഡിംഗ് കമ്പനി ആൻഡ് വൈ ലിമിറ്റഡ് ഇസ് എ സബ്സിഡിയറി കമ്പനി. ആൻഡ് ദീസ് ടു കമ്പനീസ് ഇൻ ദ സെൻസ് X Limited ആൻഡ് Y Limited put together are known as group of companies. Now why are we grouping it? Because investors like Tony would be interested in knowing about the performance of both X Limited as well as Y Limited. അവരുടെ പൈസ ഉപയോഗിച്ചിരിക്കുന്ന രണ്ട് കമ്പനിയും എത്രത്തോളം നല്ലതായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്, എത്രത്തോളം അവരുടെ പൊസിഷൻ ഫൈനാൻഷ്യലി ഇപ്പോൾ സെക്യൂർ ആണ് എന്നൊക്കെ അറിയാൻ ആർക്ക് ആഗ്രഹം കാണും? ഇൻവെസ്റ്റേഴ്സ് ആയ ടോണിയും അതേപോലത്തെ ആൾക്കാർക്കും കാണും അല്ലേ. അപ്പോൾ അതറിയണമെങ്കിൽ ടോണി എന്ത് ചെക്ക് ചെയ്യേണ്ടി വരും? എക്സ് ലിമിറ്റഡിൻ്റെ ഫൈനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് ചെക്ക് ചെയ്യേണ്ടി വരും. X Limited prepare ചെയ്യുന്ന ട്രേഡിംഗ് പി ആൻഡ് എൽ ആൻഡ് ബാലൻസ് ഷീറ്റ്. ആൻഡ് ഓൾസോ Y Limited പ്രിപ്പയർ ചെയ്യുന്ന ഫൈനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റും ചെക്ക് ചെയ്യേണ്ടി വരും. അപ്പൊ ടോണി എന്ന് പറയുന്ന ആള് രണ്ട് ബാലൻസ് ഷീറ്റ്സും പി ആൻഡ് എൽ ട്രേഡിംഗ് ഒക്കെ നോക്കിയാൽ മാത്രമാണ് ടോണിക്ക് ഒന്ന് അനലൈസ് ചെയ്യാൻ പറ്റുകയുള്ളൂ വെദർ ഹിസ് ഇൻവെസ്റ്റ്മെന്റ്സ് ആർ ഗോയിങ് വെൽ ഓർ നോട്ട്. അപ്പൊ ഈ എക്സാമ്പിൾ വളരെ സിമ്പിൾ ആണ്. ഒരു ഇൻവെസ്റ്റ്മെന്റ്, അതായത് എക്സ് ലിമിറ്റഡും വൈ ലിമിറ്റഡ് എന്ന് പറഞ്ഞാൽ രണ്ട് കമ്പനീസ് മാത്രമാണ് ഇൻവോൾവ്ഡ് ആയിരിക്കുന്നത്. നൗ ലെറ്റ് അസ് തിങ്ക് ഓഫ് സെയിം സിറ്റുവേഷൻ ഓഫ് ടോണി. ഹി ഈസ് ഇൻവെസ്റ്റിംഗ് ഇൻ എക്സ് ലിമിറ്റഡ്, ബട്ട് എക്സ് ലിമിറ്റഡ് ഇൻവെസ്റ്റ് ഇൻ മൾട്ടിപ്പിൾ കമ്പനീസ്. വൈ ലിമിറ്റഡ് പോലെ പല കമ്പനി പ്രോസ്പെക്റ്റീവിൽ അവർ ചെക്ക് ചെയ്തപ്പോൾ പ്രോസ്പെക്റ്റീവ് റിസൾട്ട്സ് നല്ലതാണ് തരാൻ പോകുന്നത് എന്നൊക്കെ വിചാരിച്ച് Y1, Y2, Y3, Y4 അങ്ങനെ ഒരു 7, 8, 10 companies ൽ X Limited കിട്ടിയ പൈസ എല്ലാം ഇൻവെസ്റ്റ് ചെയ്തു എന്ന് വെക്കാം.
അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ ടോണി ഇൻവെസ്റ്റ് ചെയ്ത 100,000 ലാഭം എത്ര, അയാൾക്ക് എത്ര റിട്ടേൺ പ്രതീക്ഷിക്കാം, അയാളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയ കമ്പനികൾ എങ്ങനെയാണ് പെർഫോം ചെയ്യുന്നത് എന്ന് നോക്കണമെങ്കിൽ ടോണി എത്ര ഫൈനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് ചെക്ക് ചെയ്യേണ്ടി വരും? എക്സ് ലിമിറ്റഡിൻ്റെ ഫൈനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് ചെക്ക് ചെയ്യേണ്ടി വരും. അതൊന്ന് നമ്മളിപ്പോൾ എടുത്ത എക്സാമ്പിളിൽ 10 additional കമ്പനീസ് എക്സ് ലിമിറ്റഡ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഓരോ കമ്പനിയുടെയും ഫൈനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് പറയുമ്പോൾ 10 അല്ലേ. അപ്പോൾ ഈ രണ്ടും കൂടെ കൂട്ടി നോക്കിയാൽ ടോട്ടലി 11 ഫൈനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് അനലൈസ് ചെയ്ത് കഴിഞ്ഞാലാണ് ടോണിക്ക് അല്ലെങ്കിൽ ടോണിനെ പോലെ പല ഇൻവെസ്റ്റേഴ്സിനോ യൂസേഴ്സിനോ ഒരു പരിധിവരെ മനസ്സിലാക്കാൻ പറ്റുന്നത് അവരുടെ ഇൻവെസ്റ്റ്മെൻറ്റ് എത്രത്തോളം അല്ലെങ്കിൽ ഏത് പൊസിഷനിൽ നിൽക്കുന്നു, എത്രത്തോളം നല്ലതായിട്ട് വരുന്നു, അല്ലെങ്കിൽ എത്ര നഷ്ടം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റുകയുള്ളു. സോ ദാറ്റ് ബിക്കംസ് എ വെരി ടീഡിയസ് വർക്ക് ഫോർ ദി യൂസേഴ്സ് ഓഫ് ദിസ് ഫൈനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ്. സോ ദെൻ കെയിം ദ കോൺസെപ്റ്റ് ഓഫ് സംതിങ് കോൾഡ് ഗ്രൂപ്പിംഗ് ദീസ് ടു സെറ്റ് ഓഫ് കമ്പനീസ് ഇൻ ടു എ ഗ്രൂപ്പ് ഓഫ് കമ്പനീസ്. എക്സ് ലിമിറ്റഡും അവർ ഇൻവെസ്റ്റ് ചെയ്ത എല്ലാ കമ്പനീസിനെയും കൂടെ ഒരു ഗ്രൂപ്പാക്കി അവർ മാറ്റുകയാണ്. ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് മീൻസ് ട്രീറ്റിംഗ് ആസ് എ സിംഗിൾ എക്കണോമിക് എൻറ്റിറ്റി, ട്രീറ്റിംഗ് ആസ് എ സിംഗിൾ യൂണിറ്റ് ഓർ സിംഗിൾ എൻറ്റിറ്റി. ഓൺലി ഫോർ ദ പേർപ്പസ് ഓഫ് ലെറ്റിംഗ് ദ ഇൻവെസ്റ്റേഴ്സ് ഓർ യൂസേഴ്സ് ഓഫ് ദ ഫൈനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് റീഡ് ദ ഫൈനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് ആൻഡ് അണ്ടർസ്റ്റാൻഡ് ഇൻ എ മച്ച് ഈസിയർ ആൻഡ് ക്വിക്കർ വേ. വൺ ഓഫ് ദ മെയിൻ റീസൺസ് ഇസ് ദാറ്റ്. അപ്പോൾ ഈ ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് ആക്കുന്നത് നമ്മൾ എക്സ് ലിമിറ്റഡും വൈ ലിമിറ്റഡും ആദ്യം എക്സാമ്പിളിൽ തുടങ്ങിയപ്പോൾ നമ്മൾ അസ്യൂം ചെയ്തിരുന്നു എക്സ് ലിമിറ്റഡ് ഹോൾഡിങ്ങിൻ്റെ രീതിയിൽ ആണ്, അതായത് കൺട്രോളും നമ്മൾ പറഞ്ഞ രീതിയിൽ കൺട്രോളൊക്കെ വന്നിട്ടുണ്ട്, എക്സ് ലിമിറ്റഡ് ഹോൾഡിങ്ങും ബാക്കി 10 സബ്സിഡിയറിയാണ്. അപ്പോൾ ഹോൾഡിംഗ് ആൻഡ് സബ്സിഡിയറീസ് ഇതിൻ്റെ ഒരു കളക്ഷനിങ് ആണ് ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് എന്ന് പറയുന്നത്. ഇവരെല്ലാവരും കൂടെ ചേർന്ന് ഒരു കളക്റ്റീവ് ഗ്രൂപ്പ്, that is group of companies. Yeah, and this group of companies prepares a consolidated financial statement as a single entity. അതായത് ഇവരെല്ലാവരും ഒരേ ഒരു സിംഗിൾ യൂണിറ്റ് ബിസിനസ് ആണ് എന്നുള്ള അസംഷനിൽ ഒരു കൺസോളിഡേറ്റഡ് 11 ഫൈനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ്സിന്റെ ഒരു കൺസോളിഡേഷൻ നടന്ന് കഴിഞ്ഞിട്ട് ഒരൊറ്റ ബാലൻസ് ഷീറ്റും പി ആൻഡ് എല്ലും ആയിട്ട് വരുന്നതിനെയാണ് കൺസോളിഡേറ്റഡ് ഫൈനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ്സ് എന്ന് പറഞ്ഞ് നമ്മൾ വിളിക്കുന്നത്. ഈ കൺസോളിഡേറ്റഡ് ഫൈനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് ആയിരിക്കും അപ്പോൾ ആര് നോക്കാൻ പോകുന്നത്? ടോണി പോലത്തെ യൂസേഴ്സ് നോക്കാൻ പോകുന്നത്. അപ്പോൾ അവരുടെ വർക്ക് കുറച്ചും കൂടി ഈസിയായി. 11 ഫൈനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ്സ് നോക്കേണ്ട അടുത്ത് ഒറ്റ ഒരു കൺസോളിഡേറ്റഡ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് മാത്രം നോക്കിയാൽ, അത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ അവർക്ക് ഏകദേശം ധാരണയായി കഴിഞ്ഞു കളക്റ്റീവ്ലി ഇവരെല്ലാവരും കൂടെ എന്തോരം ബിസിനസ് ചെയ്യുന്നുണ്ട്, ഇവരുടെ ബിസിനസ് ലാഭത്തിലാണോ നഷ്ടത്തിലാണോ. ബിക്കോസ് ടോണി ഇൻവെസ്റ്റ് ചെയ്ത പൈസ അൾട്ടിമേറ്റ്ലി ഈ 10 പേരിലേക്കും ട്രാൻസ്ഫർ ആയി പോയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ ചേർന്ന് ടോണിയുടെ ഇൻവെസ്റ്റ്മെൻറ്റിന് എത്രത്തോളം മുൻപോട്ട് അല്ലെങ്കിൽ പുറകോട്ട് കൊണ്ടുപോകുന്നു എന്നുള്ളത് ടോണിക്ക് ഈ ഒരൊറ്റ സ്റ്റേറ്റ്മെൻറ്റ് നോക്കിയാൽ മനസ്സിലാകും, ഇൻസ്റ്റെഡ് ഓഫ് ചെക്കിംഗ് 11 ഡിസ്റ്റിങ്ക്ട് ഫൈനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ്. സോ ഫോർ ദാറ്റ് പർപ്പസ് വി പ്രിപ്പയർ കൺസോളിഡേറ്റഡ് ഫൈനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് a group of companies. So group of companies is nothing but a combination of holding company. ഈ holding companyനെ parent company എന്നും വിളിക്കും, interchangeably യൂസ് ചെയ്യുന്നതാണ്. US UK രീതിയിൽ വിളിക്കുന്നതെന്ന് പറഞ്ഞാൽ എങ്ങനെ നമ്മൾ ഇന്ത്യയിൽ നമ്മൾ എങ്ങനെ വിളിച്ചാലും അത് കുഴപ്പമില്ല. ഹോൾഡിംഗ് ആൻഡ് പേരൻറ്റ്സ് ഇൻറ്റർചേഞ്ചബിളി നിങ്ങൾ കണ്ടോളൂ. ഹോൾഡിംഗ് ആൻഡ് പേരൻറ് കമ്പനി പ്ലസ് സബ്സിഡിയറി കമ്പനീസ് അതിപ്പോൾ എത്ര ഉണ്ടെങ്കിലും 10 ആണെങ്കിലും 100 ആണെങ്കിലും 1000 ആണെങ്കിലും എല്ലാത്തിനെയും കൂടെ ചേർന്നാണ് ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് എന്ന് പറയുന്നത്. ഈ ഗ്രൂപ്പ് ഓഫ് കമ്പനീസിനാണ് നമ്മൾ കൺസോളിഡേറ്റഡ് ഫൈനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ കൺസോളിഡേറ്റഡ് ഫൈനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റിൽ വരാൻ പോകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഹോൾഡിംഗ് കമ്പനിയുടെ ഇൻഫർമേഷൻസ് കാണും, അതായത് അസറ്റ് ലയബിലിറ്റി ഇക്വിറ്റി ലാഭം നഷ്ടം എല്ലാം കാണും, സബ്സിഡിയറി കമ്പനീസിനെയും കാണും. അതെല്ലാം കൂടെ ഒറ്റ ഒരു സ്ഥലത്ത് കാണിക്കുന്നതാണ് ഈ കൺസോളിഡേറ്റഡ് ഫൈനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ്. സബ്സിഡിയറി കമ്പനീസ്
ആണ് നമ്മൾക്ക് ഈ ഒരു ചാപ്റ്ററിൽ പഠിക്കാനുള്ളത്. ആൻഡ് ദാറ്റ് കൺസോളിഡേറ്റഡ് ഫൈനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് ചാപ്റ്റർ ഇസ് ഗവേൺഡ് ബൈ ആക്ച്വലി AS 21, അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ് 21. നിങ്ങൾ ഫൈനലിലേക്ക് എത്തുമ്പോൾ കൺസോളിഡേറ്റഡ് ഫൈനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് നിങ്ങൾ പഠിക്കും, കൺസോളിഡേഷൻ ചാപ്റ്റർ, ബട്ട് ദാറ്റ് വിൽ ബി ആസ് പെർ ഇൻ ഡേസ്. In intermediate, you are going to learn consolidation with regard to accounting standards. And accounting standard 21 governs CFS or consolidation. Yeah. In AS 23 and 27 under, which is for investment of a holding or parent company in associate. ഇൻ അസോസിയേറ്റ് ഓർ ജോയിൻറ്റ് വെഞ്ചർ. പക്ഷെ നമ്മൾക്കത് സിലബസിൽ ഇങ്ങനെ പഠിക്കാനായിട്ടില്ല. AS 21 മാത്രമാണ് നമ്മൾ ഡീൽ ചെയ്യുന്നത്. അപ്പോൾ 21 സിലബസിൽ കവർ ആവുന്നത് കൺസോളിഡേഷൻ ഓഫ് ഹോൾഡിംഗ് കമ്പനി പ്ലസ് സബ്സിഡിയറി കമ്പനീസ്. ആൻഡ് സിലബസ് നോക്കുകയാണെങ്കിൽ കമ്പാരറ്റീവ്ലി സ്മോളർ ഏരിയ ആണ് ഡിസ്കഷൻ. ഫൈനലിലേക്കൊക്കെ കുറച്ചും കൂടെ എലാബറേറ്റ് ആയിട്ട് പല ട്രിക്കി ഏരിയാസ് വരുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾക്ക് ചെയ്യാനും പഠിക്കാനുമുണ്ട്. പക്ഷെ ഇന്റർവിൽ നിങ്ങൾക്കൊരു ഇൻട്രൊഡക്ഷൻ തരാനുള്ള രീതിയിൽ മാത്രമാണ് കൺസോളിഡേഷൻ ചാപ്റ്റർ വന്നിരിക്കുന്നത്. അതുകൊണ്ട് കമ്പാരറ്റീവ്ലി സിംപ്ലറാണ്, ലിമിറ്റഡ് ക്വസ്റ്റ്യൻസ് മാത്രമേ ഉള്ളൂ. സോ അതൊക്കെ ഒന്ന് ധാരാളമായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ ദാറ്റ് ബിക്കംസ് എ ബേസ് ഫോർ യു ടു അണ്ടർസ്റ്റാൻഡ് ദിസ് കൺസോളിഡേഷൻ ചാപ്റ്റർ, വിച്ച് ഈസ് ഗോയിങ് ടു ബി റെലവൻറ്റ് ത്രൂ ഔട്ട് യുവർ ലൈഫ് ഇൻ കൊമേഴ്സ് ഫീൽഡ്. കാരണം നമ്മൾ ഫൈനലിന് പഠിക്കാനുണ്ട്, പിന്നെ നിങ്ങൾ പ്രാക്ടിക്കൽ ലൈഫിലേക്ക് എൻട്രി ചെയ്യുമ്പോൾ നിങ്ങൾ ഡീൽ ചെയ്യുന്ന കമ്പനീസ് മൾട്ടിനാഷണൽ കമ്പനീസ് ഓർ റണ്ണിങ് ഇൻ ടു ക്രോസ് ഒക്കെ ആണെങ്കിൽ ഓർ ദി ആർ ഹോൾഡിംഗ് സബ്സിഡിയറി കമ്പനി ആണെങ്കിൽ യു വിൽ ഹാവ് ടു ആക്ച്വലി ഡു ദിസ് കൺസോളിഡേഷൻ പ്രൊസീജിയർ. അപ്പോൾ അന്നൊക്കെ നിങ്ങളെ സഹായിക്കാൻ പോകുന്നുണ്ട്. പക്ഷേ പ്രാക്ടിക്കലിൽ ഒരുപാട് റിയൽ ലൈഫ് ഡിഫിക്കൾട്ടീസ് ഒക്കെ വന്നെന്നിരിക്കാം. പക്ഷെ നമ്മൾ ആസ് എ സബ്ജക്റ്റ് പഠിക്കുമ്പോൾ കോൺസെപ്ച്വലിയും ലോയും അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്സും ഒക്കെ പറയുന്ന റൂൾസ് വെച്ചിട്ട് നമ്മൾ ക്വസ്റ്റ്യൻസ് ഫ്രെയിം ചെയ്ത് പഠിക്കാൻ പോവുകയാണ്. So AS 21 is what we are going to learn in this chapter. So I hope you have got a brief idea of this group of companies and consolidation introduction. Yeah. Now textile വളരെ ഡീറ്റെയിൽ ആയിട്ട് ഗ്രൂപ്പ് ഓഫ് കമ്പനീസ്, ഹോൾഡിംഗ് കമ്പനി എല്ലാത്തിൻ്റെയും എക്സ്പ്ലനേഷൻ അല്ലെങ്കിൽ ഡെഫിനേഷൻസ് ഒക്കെ തന്നിട്ടുണ്ട്. യു ക്യാൻ ഗോ ഹെഡ് ആൻഡ് റീഡ് ഇറ്റ്. ബട്ട് ദീസ് ഡെഫിനേഷൻസ് അല്ലെങ്കിൽ ഈ തിയറി കുറച്ച് ഒത്തിരി പേജസ് ഉണ്ട്. അപ്പം നമ്മൾക്ക് റെലവൻ്റ് ആയിട്ടുള്ള പോയിന്റ് മാത്രമാണ് ഞാനിപ്പോൾ ഡിസ്കസ് ചെയ്യുന്നത്. സോ ദാറ്റ് വിൽ ബി മോർ ദൻ എനഫ് ഫോർ യു ടു അണ്ടർസ്റ്റാൻഡ് ദിസ് ചാപ്റ്റർ. ബട്ട് ഇഫ് യു വോണ്ട് ടു ഗോ ഇൻ ഡീറ്റെയിലി ആൻഡ് റീഡ് ത്രൂ ദിസ് ചാപ്റ്റർ, ഇറ്റ് ഈസ് അവൈലബിൾ ഇൻ യുവർ സ്റ്റഡി മെറ്റീരിയൽ. യു ക്യാൻ ഗോ ഹെഡ് ആൻഡ് ഡു ദാറ്റ്. Yeah. So let us now extend our discussions from the introductory stage to much more advanced level. So just to brief what we have already discussed, CFS എന്ന് പറയുന്നത് അല്ലെങ്കിൽ കൺസോളിഡേറ്റഡ് ഫൈനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ഫൈനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് എ ഗ്രൂപ്പ് ഓഫ് കമ്പനിയാണ് റെപ്രസെൻറ്റഡ് ആസ് എ സിംഗിൾ എൻ്റർപ്രൈസ്. യാ ആൻഡ് ദിസ് ഗ്രൂപ്പ് ഇസ് എ കോമ്പിനേഷൻ ഓഫ് group of companies, and group എന്ന് പറയുന്നത് parent company അല്ലെങ്കിൽ holding company plus its subsidiaries ആണ്. And why do they prepare this? CFS is prepared for the users of the financial statement, the users of the holding company to know about the business as a whole group, എത്രത്തോളം അവർ വർക്ക് ചെയ്യുന്നുണ്ടെന്ന് അറിയാൻ വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നതാണ് CFS. അപ്പോൾ പ്രിപ്പയർ ചെയ്യുന്നതാണെന്ന് പറഞ്ഞു. പക്ഷെ CFS ആരാണ് പ്രിപ്പയർ ചെയ്യേണ്ടത്? കൺസോളിഡേറ്റഡ് ഫൈനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ്സ് ആർ പ്രിപ്പയർഡ് ബൈ ദ ഹോൾഡിംഗ് കമ്പനി. പ്രിപ്പയർഡ് ബൈ ദ ഹോൾഡിംഗ് ഓർ പേരൻറ്റ് കമ്പനി. കാരണം എക്സ് ലിമിറ്റഡ് എന്ന് പറയുന്നത് നമ്മളെടുത്ത എക്സാമ്പിൾ അയാളുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ നിന്നുകൊണ്ടാണ് വൈ ലിമിറ്റഡും അയാളുടെ തന്നെ കൺട്രോളിൽ വരുന്ന മറ്റൊരു കമ്പനി ആയിട്ടുള്ളത് അല്ലേ. അപ്പോൾ എക്സ് ലിമിറ്റഡ് ആയിരിക്കണം കൺസോളിഡേഷൻ നടക്കുന്നത്, ബിക്കോസ് എക്സ് ലിമിറ്റഡ് ഹാസ് ടു റിപ്പോർട്ട് ഹിസ് ഓൺ അസെറ്റ്സ് ലൈബിലിറ്റീസ് ആൻഡ് ഇക്വിറ്റി പ്ലസ്
വൈ ലിമിറ്റഡിനെ അക്വയർ ചെയ്ത് കഴിഞ്ഞപ്പോൾ അവരുടെ അസറ്റ് ലയബിലിറ്റി ഇക്വിറ്റിയും പ്രസൻറ്റ് ചെയ്യണം. അപ്പോൾ ഹോൾഡിംഗ് കമ്പനിയാണ് കൺസോളിഡേറ്റഡ് ഫൈനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ്സ് പ്രിപ്പയർ ചെയ്യുന്നത്. Yeah, and that is prepared for the users of the financial statement to understand the entire business of the group as a whole, because our invest ചെയ്തിരിക്കുന്ന പൈസ ഇവ എല്ലായിടത്തും സ്പ്രെഡ് ആയിട്ടുണ്ട്. അപ്പോൾ അത് എത്രത്തോളം നന്നായിട്ട് പോകുന്നുണ്ടെന്ന് അറിയാനാണ് ഈ കൺസോളിഡേറ്റഡ് ഫൈനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് പ്രിപ്പയർ ചെയ്യുന്നത്. സോ കൺസോളിഡേറ്റഡ് ഫൈനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റിൽ എന്തൊക്കെയാണ് അടങ്ങിയിട്ടുള്ളത്? ദേ ഷോ ദ ഡീറ്റെയിൽസ് ഓഫ് റിസോഴ്സസ് ഓൺഡ് ബൈ ദ ഗ്രൂപ്പ്. റിസോഴ്സസ് ഓൺഡ് ബൈ ദ ഗ്രൂപ്പ് എന്ന് പറയുന്നത് നമ്മളുടെ അസറ്റ്സിനെ കുറിച്ചൊക്കെയാണ് പറയുന്നത് പൊതുവെ, അല്ലെ? സോ അസറ്റ് ഓൺ ചെയ്തിരിക്കുന്ന ബൈ ദ ഗ്രൂപ്പ്. അപ്പൊ കുറെ ഒക്കെ എക്സ് ലിമിറ്റഡ് തനിയെ ഹോൾഡ് ചെയ്യുന്നത് കാണും, വൈ ലിമിറ്റഡ് ഹോൾഡ് ചെയ്യുന്നത് കാണും. പക്ഷെ സി എഫ് എസിൽ നമ്മൾ റെപ്രസെന്റ് ചെയ്യാൻ പോകുന്നത് ഗ്രൂപ്പ് ആയിട്ടുള്ള എല്ലാവരും കൂടെ ചേർന്ന് ഓൺ ചെയ്യുന്ന റിസോഴ്സസ് ആയിരിക്കും. ഒബ്ലിഗേഷൻസ് ഓർ ലൈബിലിറ്റീസ് ഓഫ് ദ ഗ്രൂപ്പ്. ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ലൈബിലിറ്റി, അല്ലെ, ഗ്രൂപ്പ് ിലുള്ള കമ്പനീസ് ആർക്കൊക്കെ എന്തൊക്കെ പൈസ കൊടുക്കണം അതെല്ലാം റെപ്രസെന്റ് ചെയ്യുന്നുണ്ട്. ആൻഡ് ഓൾസോ ദ കളക്റ്റീവ് പെർഫോമൻസ് ഓർ റിസൾട്ട്സ് ഓഫ് ദ എൻടയർ ഗ്രൂപ്പ്, അതായത് പ്രോഫിറ്റ് ഓർ ലോസ്, ബിസിനസ് ചെയ്ത് നഷ്ടമോ ലാഭം ഉണ്ടായതും ഗ്രൂപ്പിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ റെപ്രസെന്റ് ചെയ്യുന്നത്. സോ ഇതിനെയാണ് കൺസോളിഡേറ്റഡ് ഫൈനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത്. ഇതിനകത്ത് ഈ കാര്യങ്ങളൊക്കെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനി കൺസോളിഡേറ്റഡ് ഫൈനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് എന്ന് പറഞ്ഞ ബ്രോഡർ ടേംസിൽ പല സ്റ്റേറ്റ്മെന്റ്സും ഇൻക്ലൂഡ് ആണ്. എന്തൊക്കെയാണ് ആ സ്റ്റേറ്റ്മെന്റ്? ഫസ്റ്റ് ഇസ് കൺസോളിഡേറ്റഡ് ബാലൻസ് ഷീറ്റ്. Next is consolidated P&L account or statement of profit and loss or income statement, whichever way you want to name it. Then you have consolidated cash flow statement. Then you have notes to consolidated accounts. Yeah, notes to accounts on the consolidated statement basis. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് കൺസോളിഡേറ്റഡ് ഫൈനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് എന്ന് നമ്മൾ ഒറ്റ വാക്കിൽ പറഞ്ഞാലും അതിൽ അടങ്ങിയിരിക്കുന്ന സെപ്പറേറ്റ് സ്റ്റേറ്റ്മെന്റ്സ്. So now that we have understood CFS endanannalad, let us introduce another term to you, SFS or separate financial statement. Separate, or you can also term it as standalone financial statements. Standalone financial statements. എന്താണ് ഈ സ്റ്റാൻഡ് അലോൺ ഫൈനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ്സ്? നൗ നമ്മൾ ഗ്രൂപ്പ് എന്നൊക്കെ പറഞ്ഞ് കൺസോളിഡേറ്റ് ചെയ്യുക ഒരുമിച്ചാക്കിയെങ്കിലും എക്സ് ലിമിറ്റഡിനും വൈ ലിമിറ്റഡിനും സെപ്പറേറ്റ് എക്സിസ്റ്റൻസ് ഉണ്ട്. അതായത് ഇവർ സെപ്പറേറ്റ്ലി ഇൻകോർപ്പറേറ്റ് ആക്കപ്പെട്ട കമ്പനീസ് ആണ്, അല്ലെ? കമ്പനീസ് ആക്ട് പ്രകാരം സെപ്പറേറ്റ്ലി ഇൻകോർപ്പറേഷൻ സർട്ടിഫിക്കറ്റ് ഒക്കെ കിട്ടിയിട്ടുള്ള രണ്ട് കമ്പനീസ് ആണ് നമ്മളുടെ എക്സാമ്പിളിൽ എക്സ് ലിമിറ്റഡും വൈ ലിമിറ്റഡും. പക്ഷേ ഇവർ ഇൻവെസ്റ്റ്മെന്റിന്റെ രീതിയിലോ അല്ലെങ്കിൽ മാനേജ്മെന്റിന്റെ മേലെയുള്ള കൺട്രോളും കൂടെ ചെക്ക് ചെയ്യുമ്പോൾ ഹോൾഡിംഗ് സബ്സിഡിയറി റിലേഷൻഷിപ്പിലേക്ക് വന്നതേ ഉള്ളൂ, ഒരു അഡീഷണൽ റിലേഷൻഷിപ്പ് വന്നു. ബട്ട് ഡസ് ദാറ്റ് മീൻ ദേ ആർ ലൂസിംഗ് ദർ ഒറിജിനൽ ഐഡന്റിറ്റി? നോ, ദേ ആർ സ്റ്റിൽ സെപ്പറേറ്റ് എൻറ്റിറ്റീസ് ആസ് വെൽ. അതായത് സെപ്പറേറ്റ് എക്സിസ്റ്റൻസ് ഉള്ള രണ്ട് കമ്പനീസ് തന്നെയാണ്, അല്ലെ? അപ്പോൾ ആ കമ്പനീസിന് ഫൈനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് പ്രിപ്പയർ ചെയ്യേണ്ടേ? യെസ്. സോ ഇൻഡിവിജ്വൽ ഫൈനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ്സ് individual financial statements prepared by the holding and subsidiary company, അല്ലെങ്കിൽ parent and the subsidiary companies just representing their asset liabilities, profit and equity of their separate business. അതിനെയാണ് സ്റ്റാൻഡ് അലോൺ അല്ലെങ്കിൽ സെപ്പറേറ്റ് ഫൈനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത്. അതായത് ഇത്രയും നാളും നമ്മൾ പഠിച്ചതും പ്രാക്ടിക്കൽ ലൈഫിലൊക്കെ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, they are all stand alone or separate financial statement of each incorporated company separately. Yeah, so individual financial statement prepare cheyyanda ennaano consolidation ullapol alla, individual financial statement sadharana cheyyunnathu pole endayilum nammal cheyidirikkanam, adinodoppam holding company de പവർ ഉള്ള ആ ഒരു കമ്പനി അഡീഷണൽ ആയിട്ട് ഒരു CFS ഉം കൂടെ പ്രിപ്പയർ ചെയ്യണം എന്നേ ഉള്ളൂ. സോ ബോത്ത് കോ എക്സിസ്റ്റ്.
SFAs are prepared by all the incorporated companies just like they do on a regular basis. Along with that, the holding company in this entire group has to prepare an additional set of books or additional set of financial statements in the nature of consolidated financial statements. That's the only difference. Yeah. Now, holding company, subsidiary company are all defined in Companies Act 2013 Section 2 ഇല പറയുന്നുണ്ട്. അപ്പോൾ അത് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് സ്റ്റഡിയും വെച്ച് നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. അത് ഡെഫിനിഷൻ ആയിട്ട് ആക്ടിൽ എന്ത് പറയുന്നു എന്നുള്ളത് സ്റ്റഡി മെറ്റീരിയൽ അവൈലബിൾ ആണ്. യു കെൻ ജസ്റ്റ് റൺ ത്രൂ. സബ്സിഡിയറിയിലെ ഒരു പോയിന്റ് മാത്രം നമ്മൾ പിന്നീട് എടുക്കുന്നതായിരിക്കും. Now let us briefly discuss about AS 21 and the scope of the question. AS 21 accounting standard ആണ്. കൺസോളിഡേറ്റഡ് ഫൈനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് റിലേറ്റഡ്. പക്ഷേ AS 21 ഒരിക്കലും കൺസോളിഡേറ്റഡ് ഫൈനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് ഒരു കമ്പനി, അതായത് ഹോൾഡിംഗ് കമ്പനി, പ്രിപ്പയർ ചെയ്യണമെന്ന് പറയുന്നില്ല. ദെൻ വൈ ആർ വി ടോക്കിംഗ് അബൌട്ട് ദിസ് സ്റ്റാൻഡേർഡ് വിത്തിൻ ദിസ് ചാപ്റ്റർ? ദാറ്റ് ഈസ് ബിക്കോസ് AS 21 ഡസൻ്റ് റിക്വയർ എനി കമ്പനി ടു പ്രിപ്പയർ CFS ഓർ കൺസോളിഡേഷൻ പ്രൊസീജിയേഴ്സ്. ബട്ട് ഇഫ് ഇറ്റ് പ്ലാൻസ് ടു, അല്ലെങ്കിൽ ഇഫ് എ കമ്പനി ഡിസൈഡ്സ് ഓൺ preparing CFS, then they should refer AS 21, and adinagathe rules ubhayogichu venam CFS prepare cheyan. So I'll repeat again, AS 21 nagathe oru company, holding company aya X Limited nammude example le, consolidated financial statement prepare cheyanam enna nirbandham parayunnilla. Pakshe edengilum oru company mattu loyo endu reason kondanengilum CFS prepare cheyan thodangugiyanengil, ഇപ്പോൾ റീസൺ ആര് പ്രിപ്പയർ ചെയ്യണമെന്ന് AS 21 പറയുന്നില്ല, ആരൊക്കെ പ്രിപ്പയർ ചെയ്യണമെന്ന് നിർബന്ധം പിടിക്കുന്നുമില്ല. പക്ഷെ ആരെങ്കിലും CFS പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങുകയാണെങ്കിൽ അന്നേരം, അല്ലെങ്കിൽ ആ സമയത്ത് CFS പ്രിപ്പയർ ചെയ്യാനുള്ള റൂൾസ് എങ്ങോട്ടേക്ക് റെഫർ ചെയ്യണം, എവിടെ നിന്ന് റെഫർ ചെയ്യണം, AS 21 നിന്ന് റെഫർ ചെയ്യണം. സോ ഇഫ് സംബഡി ഡിസൈഡ്സ് ടു പ്രിപ്പയർ എ CFS, ദെൻ റെഫർ AS 21. ബട്ട് AS 21 ഡസൻറ്റ് ഫോഴ്സ് എനിവൺ ടു പ്രിപ്പയർ CFS. ദാറ്റ് ഷുഡ് ബി ടേക്കൺ അപ് ബേസ്ഡ് ഓൺ സം അതർ ഡിസിഷൻ ഓർ സം അതർ ലോ. അപ്പോൾ AS 21 നമ്മൾ ഫോളോ ചെയ്യാൻ പോകുന്നത് CFS പ്രിപ്പയർ ചെയ്യേണ്ടപ്പോൾ മാത്രം ആണ്. പ്രിപ്പയർ ചെയ്യാൻ പ്ലാൻ ഉണ്ടെങ്കിൽ AS 21 നോക്കുക. കമ്പനീസ് ആക്ട് 2013 ആണ് മേക്സ് ഇറ്റ് മാൻഡേറ്ററി ഫോർ എ ഹോൾഡിംഗ് കമ്പനി വിച്ച് ഫുൾഫിൽസ് ഓൾ ദ കൺട്രോൾ കണ്ടീഷൻസ് ടു പ്രിപ്പയർ CFS. അപ്പോൾ CFS മാൻഡേറ്ററി ആയിട്ട് പ്രിപ്പയർ ചെയ്യണമെന്ന് പറയുന്നത് ആരാണ്? കമ്പനീസ് ആക്ട് 2013 ആണ്. അല്ലാതെ CFS പ്രിപ്പയർ ചെയ്യാനുള്ള റൂൾസ് പറയുന്ന അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ് അല്ല. കമ്പനീസ് ആക്ട് മാൻഡേറ്ററി പറയുന്നു, ഹോൾഡിംഗ് കമ്പനി ആയിട്ടാണ് ഒരു കമ്പനിയുടെ എക്സിസ്റ്റൻസ് എങ്കിൽ അവർ CFS പ്രിപ്പയർ ചെയ്യണം അവരുടെ സ്റ്റാൻഡ് അലോൺ ഫൈനാൻഷ്യൽ സ്റ്റേറ്റ്മെൻസിനൊപ്പം. ഇനി CFS പ്രിപ്പയർ ചെയ്യാൻ നിങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ ബേസ്ഡ് ഓൺ ദിസ് ലോ ആ സം അതർ റീസൺ AS 21 നിങ്ങൾ നോക്കിയേ പറ്റത്തുള്ളൂ. ദിസ് ഇസ് വാട്ട് വി ഹാവ് ടു നോ അറ്റ് ഫസ്റ്റ്. സോ കമ്പനീസ് ആക്ട് 2013 ആണ് ടു ആൻ എക്സ്റ്റെൻഡ് ഗവേൺസ് ഓർ ഡയറക്ട്സ് എ കമ്പനി എ ഹോൾഡിംഗ് കമ്പനി ടു പ്രിപ്പയർ CFS ഓർ നോട്ട്. ആൻഡ് വൺസ് ഇറ്റ് ഇസ് ഡയറക്റ്റഡ് ബൈ ദ കമ്പനീസ് ആക്ട് ഓർ ബൈ ദ ലോ, ദ കമ്പനി കെ നോട്ട് ഡിലേ ഓർ കെ നോട്ട് അധിയർ ടു ഇറ്റ് എന്ന് ഉള്ള സ്റ്റാൻഡ് എടുക്കാൻ പറ്റില്ല, അവർ കംപ്ലൈ ചെയ്തേ പറ്റത്തുള്ളൂ. അതിനുശേഷം AS 21 നോക്കി വേണം ഇതിൻ്റെ പ്രിപ്പറേഷൻ എങ്ങനെയൊക്കെ ചെയ്യണമെന്ന് മനസ്സിലാക്കി അക്കൗണ്ട്സ് ഫൈനലൈസ് ചെയ്ത് യൂസേഴ്സിന് കൊടുക്കാം. ഇതാണ് ആദ്യത്തെ പോയിന്റ്. ഇനി കൺട്രോൾ നമ്മൾ പറഞ്ഞ ആ പോയിന്റിൽ അഗെൻ വി ഹാവ് സർട്ടൻ കമ്പാരിസൺസ് ഓർ കോൺട്രഡിക്ഷൻസ് ബിറ്റ്വീൻ AS 21 ആൻഡ് CFS. CFS AS 21 ആൻഡ് കമ്പനീസ് ആക്ട്. സോ അതിനെക്കുറിച്ച് നമ്മൾക്ക് ഒന്ന് രണ്ട് പോയിന്റ് വീണ്ടും ഡിസ്കസ് ചെയ്യാം. സോ ആദ്യത്തെ ഡിഫറൻസ്, അല്ലെങ്കിൽ ആദ്യത്തെ കോൺഫ്ലിക്റ്റിനെ കുറിച്ച് നമ്മൾ പറയുന്നത്, വെദർ എ കമ്പനി or a holding company should prepare CFS or not. Companies Act
2013 and AS 21. We have two guidance. One is accounting standard model, one is CFS preparation is mandatory. But if AS 21 is checking, it doesn't make CFS preparation mandatory for any company. But if a company decides to prepare CFS, then follow rules or procedures in AS21. That is the differentiation in the Venomangil. We will talk about the governing act and standard. Controlling or owning more than 50% of shares, less 50% of shares. Adil, in 50% or more shares in ellarthum eduyalo, that is because I wanted to introduce the next extension to that point now. Adil, Companies Act aanu parayunnathu owning more than 50% of share capital. But AS 21 says that controller exercise cheyyunnathu based on that point owning more than 50% of voting rights. Wouldn't that be same? Share capital etra nammal invest cheyittundo adu thanne aayirikkale voting rights um kittan pogunnathu. Ideally that should be the case alle. Oru share invest cheyittundengil oru share inde voting right aanu nammalku kittunnathu. Appol endukondaanu control inde oru point vannappol AS 21 ilum companies act ilum ingane oru contradiction allengil ingane oru point varanulla saadhyatha vannu. That is because AS 21 le parayna voting right will become kind of complex when share capital allengil invest cheyidirikkunna shares il korachengilum equity shares with differential rights undengil equity shares with differential rights undengil mathramana ee oru conflict vaakkugal undengilum real life ilum implication aayittu varan pogunnu equity share with differential right. What is equity share with differential right? Ningalku bonus buyback chapter inagathu oru cheriya portion aayittu padikkanulladana equity share with differential rights. That is a concept wherein company can issue equity share with different voting rights or different dividend expectation. പക്ഷെ preference share ന് അങ്ങനെ കൊടുക്കാൻ പറ്റൂ. preference share ന് പല റൈറ്റോട് കൂടി ഒരേ ഷെയർ പല ആൾക്കാർക്ക് കൊടുക്കാൻ പറ്റില്ല. എത്ര preference share issue ചെയ്താലും അതെല്ലാം ഒരേ റൈറ്റോട് കൂടി ആയിരിക്കണം എല്ലാ ഇൻവെസ്റ്ററിനും അല്ലെങ്കിൽ എല്ലാ preference share holder-നും കൊടുക്കേണ്ടത്. ഇക്വിറ്റി ഷെയറിന് മാത്രം ഡിഫറൻഷ്യൽ റൈറ്റ്സിൽ ഇഷ്യൂ ചെയ്യാൻ കമ്പനിക്ക് റൈറ്റ്സ് ഉണ്ടെന്നാണ് നമ്മൾ ആ ചാപ്റ്ററിൽ ബ്രീഫ്ലി പറയുന്നത്. So this conflict or difference in words under control as per Companies Act 2013 and AS 21 will only arise when the shares mentioned in the question or the shares acquired by the holding company are falling under the category of shares with differential rights. Karanam, nammal ippol holding company invest cheyidirikkunna number of shares 50% aayirikkum. Appo ideal situation ulla oru share aayirunnengil 50% share nu 50% voting right തന്നെ കിട്ടും. പക്ഷെ ഡിഫറൻഷ്യൽ റൈറ്റ് ഉള്ളതാണെങ്കിൽ ചിലപ്പോൾ 50% നമ്പർ ഓഫ് ഷെയർസ് ആണ് ഇൻവെസ്റ്റ് ചെയ്തെങ്കിലും വോട്ടിംഗ് റൈറ്റ് ചിലപ്പോൾ 40% ആയിരിക്കും. അതിനെയാണ് ഈ ഡിഫറൻഷ്യൽ റൈറ്റ് എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ മാത്രമാണ് ഈ രണ്ട് വാക്കുകളിലുള്ള ഒരു കോൺട്രഡിക്ഷൻ നമ്മളുടെ സിറ്റുവേഷൻസിനെ അല്ലെങ്കിൽ ആ ഒരു തന്നിരിക്കുന്ന പ്രോബ്ലത്തിനെ കൺഫ്യൂസ് ചെയ്യിപ്പിക്കാൻ പോകുന്നത് അല്ലെങ്കിൽ നമ്മൾക്കൊരു പ്രശ്നം ഉണ്ടാക്കാൻ പോകുന്നത്. സോ വാട്ട് ഷുഡ് യു ഡു ഇൻ സച്ച് എ സിറ്റുവേഷൻ? AS 21 സേസ് വോട്ടിംഗ് റൈറ്റ്സ് ഷുഡ് ബി കൺസിഡേർഡ്. അതായത് നമ്മൾ പറഞ്ഞ കൺട്രോൾ ഓണിംഗ് മോർ ദാൻ 50% ഷെയർ എന്നുള്ളത് മാറ്റി 50% വോട്ടിംഗ് റൈറ്റ് ഓഫ് വൈനിമിറ്റം അതിന് മേലെ ഉണ്ടെങ്കിൽ കൺട്രോൾ ഉണ്ടെന്നാണ് അർത്ഥം. നോ കമ്പനീസ് ആക്ട് സേസ് 50% ഷെയർ ക്യാപിറ്റൽ ആയിരിക്കണം
ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടാവേണ്ടത്. അതായത് വോട്ടിംഗ് റൈറ്റ് ഡിപ്പെൻഡ് ചെയ്യുന്നില്ല, വോട്ടിംഗ് റൈറ്റ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും വി ആർ നോട്ട് ബോദേർഡ്. ഷെയർ ക്യാപിറ്റൽ ആണെങ്കിലാണ് 50% മേലെ ഉണ്ടെങ്കിൽ ഹോൾഡിംഗ് കമ്പനി ആയിട്ട് ഞങ്ങൾ ട്രീറ്റ് ചെയ്യും. സോ ഇൻ ദിസ് കോൺഫ്ലിക്ട് സിറ്റുവേഷൻ ഹൂ വിൽ പ്രിവെയിൽ? സോ ഇഫ് കോൺഫ്ലിക്ട് അറൈസസ്, കമ്പനീസ് ആക്ട് വിൽ പ്രിവെയിൽ. അതായത് കമ്പനീസ് ആക്ടിൽ അപ്പോൾ എന്താണ് പറയുന്നത്? ഷെയർ ക്യാപിറ്റൽ 50% മേലെ ഹോൾഡ് ചെയ്യണം. വോട്ടിംഗ് റൈറ്റ് എത്ര തന്നെ ആയിക്കോട്ടെ, ഇമാജിൻ ആൻ എക്സാമ്പിൾ ഓഫ് നമ്മളിപ്പോൾ പറഞ്ഞതുപോലെ തന്നെ എക്സ് ലിമിറ്റഡ് വൈ ലിമിറ്റഡിൽ ഇൻവെസ്റ്റ്മെൻറ് നടത്തി. ഹൗ മച്ച് ഡിഡ് ദേ ഇൻവെസ്റ്റ്? ദേ ഇൻവെസ്റ്റഡ് 60% ഓഫ് ഷെയർ, അല്ലെങ്കിൽ 60% ഷെയർ ക്യാപിറ്റൽ ഇൻവെസ്റ്റ് ചെയ്തു വിത്ത് 49% വോട്ടിംഗ് റൈറ്റ്സ്. സോ വാട്ട് ഷുഡ് യു ചെക്ക്? കമ്പനീസ് ആക്ട് പ്രകാരം ഷെയർ ക്യാപിറ്റൽ ആണ് ചെക്ക് ചെയ്യേണ്ടത്. സോ കമ്പനീസ് ആക്ട് പറയുന്നു 60% ഷെയർ ക്യാപിറ്റൽ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട് എക്സ് ലിമിറ്റഡ്, അതായത് 50% മേലെ മജോറിറ്റിക്ക് മജോറിറ്റിയിലേക്ക് നമ്മൾ വന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ കമ്പനീസ് ആക്ട് പറയും വൈ ലിമിറ്റഡ് സബ്സിഡിയറി ആണ് എക്സ് ലിമിറ്റഡിന്റെ, അല്ലെങ്കിൽ എക്സ് ലിമിറ്റഡ് വൈ ലിമിറ്റഡിന്റെ ഹോൾഡിംഗ് കമ്പനിയാണ് അല്ലെങ്കിൽ പേരന്റ് കമ്പനിയാണെന്ന് പറയും. പക്ഷേ AS 21 എന്ത് പറയും? 49% ഉള്ളൂ, വോട്ടിംഗ് റൈറ്റ്സ് 50% താഴെയാണല്ലേ. അപ്പോൾ AS 21 പറയും ഞങ്ങളുടെ റൂൾസ് പ്രകാരം ഇത് സബ്സിഡിയറി അല്ല. അപ്പം നമുക്ക് ഒരേ സിറ്റുവേഷന് രണ്ട് രീതിയിൽ ആൻസർ വരികയാണ്. കമ്പനീസ് ആക്ട് സബ്സിഡിയറി ആണെന്ന് പറയുന്നു, AS 21 സബ്സിഡിയറി അല്ല എന്ന് പറയുന്നു. വാട്ട് ഷുഡ് ബി ഫോളോ ഇൻ സച്ച് സിറ്റുവേഷൻ? ഓൾവേസ് റിമെമ്പർ, വെൻ കോൺഫ്ലിക്ട് അറൈസസ് കമ്പനീസ് ആക്ട് ഓർ ലോ വിൽ പ്രിവെയിൽ ഓവർ AS. So therefore, you should finally take a decision based on what is given in Companies Act. So here example, the Companies Act parayunu subsidiary aanu. Therefore, Y Limited will be treated as a subsidiary of X Limited based on the provisions in Companies Act 2013. And X Limited will have to prepare consolidated financial statements combining both the financial statement of X Limited. സോ കോൺഫ്ലിക്ട് വരുമ്പോൾ കമ്പനീസ് ആക്ടിലേക്കാണ് നമ്മൾ പോയത്. സോ ലെറ്റ് അസ് നൗ ടേക്ക് അപ് ഫ്യൂ എക്സാമ്പിൾസ് ടു അണ്ടർസ്റ്റാൻഡ് ദിസ് കോൺഫ്ലിക്ട് സിനാരിയോ മച്ച് ഡീറ്റെയിൽ. എക്സാമ്പിൾ ആദ്യം നമ്മൾ ചെയ്തത് ഓൾറെഡി നമ്മൾ ഡിസ്കസ് ചെയ്തു, കമ്പനീസ് ആക്ട് ആണ് പ്രിവെയിൽ ചെയ്യുന്നത്. സോ അതിന് പ്രകാരം അല്ലെങ്കിൽ ആ ആക്ട് പറയുന്നു വൈ ലിമിറ്റഡ് സബ്സിഡിയറി ആണ്. അപ്പോൾ അതിൻ്റെ കമ്പനീസ് എഴുതിപ്പോൾ. ഇനി അടുത്ത സിറ്റുവേഷൻ, എക്സ് ലിമിറ്റഡ് ഓൺ ചെയ്യുന്നത് 45% ഷെയർ ഇൻ വൈ ലിമിറ്റഡ് ആണ് ആൻഡ് 75% വോട്ടിംഗ് റൈറ്റ്. സോ ദിസ് ഇസ് എ സിറ്റുവേഷൻ വിത്ത് ഡിഫറൻഷ്യൽ റൈറ്റ് അഗൈൻ. ഇസ് എക്സ് ലിമിറ്റഡ് ഹോൾഡിംഗ് കമ്പനി ഓഫ് വൈ ലിമിറ്റഡ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ കമ്പനീസ് ആക്ട് പറയുന്നത് എന്താണ്? കമ്പനീസ് ആക്ട് സേസ് ചെക്ക് ഫോർ മോർ ദാൻ 50% ഓഫ് ഷെയർ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെൻറ്റ്. അപ്പോൾ അത് ചെക്ക് ചെയ്യുമ്പോൾ നമ്മൾ 50%നും താഴെയാണ്. സോ നോട്ട് എ സബ്സിഡിയറി. അതിൻ്റെ റീസൺ നിങ്ങൾ എഴുതിക്കൊള്ളുക. നമ്മളിപ്പോൾ ഡിസ്കഷന് വേണ്ടി ജസ്റ്റ് റെലവെൻ്റ് ആയിട്ടുള്ള പോയിന്റ് മാത്രമേ ഇവിടെ ഞാനിപ്പോൾ കാണിക്കുന്നുള്ളൂ. പക്ഷേ മേക്ക് ഷുവർ ഇഫ് ദാറ്റ് ഇസ് ഗിവൻ ആസ് എ ക്വസ്റ്റ്യൻ, സച്ച് ക്വസ്റ്റ്യൻസ് നമുക്ക് വരാനൊന്നും പോകുന്നില്ല, നമ്മൾ കോൺസെപ്റ്റ് മനസ്സിലാക്കാൻ വേണ്ടി എടുക്കുന്നുള്ളൂ. ബട്ട് ഇഫ് ഇറ്റ് ഓൾ ഇറ്റ് കംസ് ഗിവ് എ ബ്രീഫിംഗ് ആസ് ടു വൈ ഇറ്റ് ഇസ് നോട്ട് എ സബ്സിഡിയറി, ബിക്കോസ് 50% മേലെ ഷെയർ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെൻറ്റ് വേണം. ഇനി AS 21 പ്രകാരമോ ഇറ്റ് ഈസ് എ സബ്സിഡിയറി ബിക്കോസ് വോട്ടിംഗ് റൈറ്റ്സ് ആണ് AS 21 ചെക്ക് ചെയ്യുന്നത്. അതിൽ നോക്കുമ്പോൾ ഒരു സബ്സിഡിയറി ആണ്. അപ്പോൾ ഒരേ കമ്പനിയായ വൈ ലിമിറ്റഡ് എക്സ് ലിമിറ്റഡിൻ്റെ സബ്സിഡിയറി ആണ് അല്ല എന്നുള്ള രണ്ട് സിനാരിയോ അല്ലെങ്കിൽ രണ്ട് ആൻസറാണ് നമ്മൾക്ക് കിട്ടുന്നത്. സോ വാട്ട് ഷുഡ് യു ഡു? ക്യാൻ യു ഹോൾഡ് ബോത്ത്? ഗുഡ് നോ, രണ്ടും നമ്മൾക്ക് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല. കാരണം നോട്ട് എ സബ്സിഡിയറി ആണെങ്കിൽ CFS എക്സ് ലിമിറ്റഡ് പ്രിപ്പയർ ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ അത് അല്ലേ നമ്മൾ ചൂസ് ചെയ്യുള്ളൂ. AS 21 രണ്ടും നിലനിൽക്കെ ഏതെങ്കിലും ഒരു ഡിസിഷനിലേക്ക് നമ്മൾക്ക് എത്തിയാൽ മാത്രമാണ് അതനുസരിച്ചുള്ള റിസൾട്ട് ഫൈനലി നമ്മൾക്ക് കാണിക്കാൻ പറ്റുള്ളൂ. അല്ലെ വാട്ട് എവർ ബി ദാറ്റ്, ഐദർ ടു നോട്ട് റെക്കോർഡ് ഓർ നോട്ട് പ്രിപ്പയർ CFS ഓർ ടു പ്രിപ്പയർ CFS, അതിനൊരു ഡിസിഷനിലേക്ക് നമ്മൾക്ക് എത്താൻ പറ്റണമെങ്കിൽ ഫസ്റ്റ് യു ഹാവ് ടു ഡിസൈഡ് വിച്ച് വൺ ടു ഗോ. സോ ഹിയർ യു വിൽ സേ ദാറ്റ് കമ്പനീസ് ആക്ടിൽ നോട്ട് സബ്സിഡിയറി ആയത് കാരണം കമ്പനീസ് ആക്ട് പ്രിവെയിൽ ചെയ്യുന്നു ഓവർ എനി അക്കൗണ്ടിംഗ് സ്റ്റാൻഡേർഡ് എന്നുള്ളത് കൊണ്ടും വൈ ലിമിറ്റഡ് ഇസ് നോട്ട് എ സബ്സിഡിയറി.
ബട്ട് ബേസ്ഡ് ഓൺ വിച്ച് റൂൾ നമ്മളിപ്പോൾ ഷെയർ ക്യാപിറ്റൽ തന്നെ വളരെ എലാബറേറ്റ് ആയിട്ട് പറയുന്നത് അതിലായിരിക്കും കുറച്ച് കൺഫ്യൂഷൻ അല്ലെങ്കിൽ എക്സാമിന് നമ്മൾക്ക് ചോദ്യം വരുന്നതും പലതും ഷെയർസ് വെച്ചിട്ടുള്ള ആ ഒരു കൺട്രോളിംഗ് രീതിയിലായിരിക്കും മാനേജ്മെന്റ് വളരെ കുറവായിരിക്കും അതുകൊണ്ടാണ് എക്സാമ്പിൾ എടുത്തത് പക്ഷേ വെൻ യു ആർ ഗിവൻ എ സിറ്റുവേഷൻ വെർ ഇൻ യു വിൽ ഹാവ് ടു അസ്യൂം വെദർ ഇറ്റ് ഈസ് എ സബ്സിഡിയറി ആർ നോട്ട് എ സബ്സിഡിയറി ആ ഡിസിഷനിലേക്ക് എത്തണമെങ്കിൽ നിങ്ങൾ കൺട്രോൾ എന്നുള്ള വാക്കിന്റെ അർത്ഥം മനസ്സിലാക്കി രണ്ട് സിറ്റുവേഷനും അപ്ലൈ ചെയ്ത് നോക്കണം എന്താണ് രണ്ട് സിറ്റുവേഷനും എന്ന് നമ്മൾ പറഞ്ഞത് ഏറ്റവും ആദ്യം പറഞ്ഞിരുന്നു കൺട്രോൾ ഉണ്ടോ ഇല്ലയോ എന്ന് ചെക്ക് ചെയ്യാൻ രണ്ട് മെത്തേഡാണ് നമ്മൾക്കുള്ളത് ഒന്ന് 50% ഷെയർസിനോ അല്ലെങ്കിൽ AS 21 പ്രകാരം വോട്ടിംഗ് റൈറ്റ്സിനോ ഇങ്ങനെ ഒറ്റൊരു വാക്കായിട്ടാണ് വരുന്നത് അതുകൊണ്ട് നമുക്കതാണ് എഴുതാം വോട്ടിംഗ് റൈറ്റ്സോ ഷെയർസോ 50% മേലെ ഹോൾഡ് ചെയ്യുന്നത് ഒരു കൺട്രോളിംഗ് രീതിയാണ് അല്ലാന്നുണ്ടെങ്കിൽ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിനെ കൺട്രോൾ ചെയ്താലും കൺട്രോൾ എക്സസൈസ് ചെയ്യുന്നതിന് തുല്യമാണ് സോ ഈവൻ ഇഫ് ദിസ് ഇസ് നോട്ട് സാറ്റിസ്ഫൈഡ് ഇമാജിൻ ഈ ഒരു സിറ്റുവേഷൻ സാറ്റിസ്ഫൈഡ് അല്ല അപ്പോൾ അടുത്ത കണ്ടീഷനായ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിന്റെ കൺട്രോൾ എന്റെ മേലാണോ എന്ന് നമ്മൾക്ക് ചോദിക്കാം ആണെങ്കിൽ ദെൻ ഇറ്റ് വിൽ അഗൈൻ ബി the subsidiary but not based on this first category of control but based on managing the management our management in the directors ne manage cheynadu valiyana enikku subsidiary alle holding position like ethan pattunadu so in this second example as per companies act based on the share capital controlling method alone Y Limited is not a subsidiary. But Y Limited, even if it's not a subsidiary, as per that rule alone, you can still go back and check whether board of directors control is with us. And in this example, 75% voting rights are നമ്മളുടെ അടുത്താണ് അല്ലേ പെർസെൻറ്റേജ് ഓഫ് ഷെയർ കുറവാണെങ്കിലും വോട്ടിംഗ് റൈറ്റ് നമ്മൾ തരുത്തുക അപ്പോൾ ഒരു പരിധിവരെ ഈ എക്സാമ്പിൾ പറയുന്നത് മാനേജ്മെന്റ് അല്ലെങ്കിൽ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിന്റെ കൺട്രോളും മജോറിറ്റി ആരുടെ കയ്യിലാണ് വോട്ടിംഗ് റൈറ്റ് നമ്മുടെ കയ്യിലാണെങ്കിൽ എക്സ് ലിമിറ്റഡിന്റെ കയ്യിലാണെങ്കിൽ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിനെ മാറ്റം വരുത്താനൊക്കെ ഡിസിഷൻ ആരുടെ കയ്യിൽ തന്നെ ആയിരിക്കും ഉണ്ടാവുക എക്സ് ലിമിറ്റഡിനെ സോ ദാറ്റ് കുഡ് ബി ദാറ്റ് സിറ്റുവേഷൻ ദാറ്റ് ദേ കുഡ് ബി സച്ച് എ സിറ്റുവേഷൻ ദാറ്റ് ഷെയർ ഹോൾഡിംഗ് റൂൾ പ്രകാരം സബ്സിഡിയറി അല്ലെങ്കിലും ആസ് പെർ കമ്പനീസ് ആക്ട് It can be still a subsidiary if you go and check the management of board of directors rule. അപ്പോൾ അത് രണ്ടിൽ ഏതെങ്കിലും ഒന്ന് ചൂസ് ചെയ്യുക എന്നിട്ട് ഫൈനലി ഡിസൈഡ് ചെയ്യുക whether it's a subsidiary or not. അപ്പോൾ എന്തിനാണ് ആദ്യം ഈ കമ്പനീസ് ആക്ടും AS 21 ഒക്കെ ചെക്ക് ചെയ്യുന്നത് AS 21 സബ്സിഡിയറി ആണെന്ന് പറയുന്നുണ്ടല്ലോ അപ്പോൾ അതങ്ങോട്ട് എടുത്താൽ പോരെ AS 21 കമ്പനീസ് ആക്ടും തമ്മിൽ ഒരു കോൺഫ്ലിക്റ്റ് വരുന്ന ഒരേ ഒരു സിനാരിയോ കൺട്രോളിന്റെ എക്സാമ്പിൾ ഇസ് ഓൺലി വിത്ത് റിഗാർഡ് ടു ദ ഷെയർ ഷെയർ എന്നാണ് കമ്പനീസ് ആക്ടിൽ പറയുന്നത് AS 21 വോട്ടിംഗ് റൈറ്റ് അതായത് കൺട്രോൾ രണ്ട് രീതിയിൽ നടത്താം എന്ന് പറയുന്ന ഈ സെക്ഷനാണ് കമ്പനീസ് ആക്ടും AS 21 തമ്മിൽ ഒരു കോൺഫ്ലിക്റ്റ് ഉള്ളത് രണ്ടാമത്തെ സൈഡിൽ അങ്ങനെ ഒരു കോൺഫ്ലിക്റ്റിനെ കുറിച്ച് പറയുന്നില്ല സോ ദിസ് സൈഡ് ഓഫ് കൺട്രോൾ വിൽ ബി ആപ്ലിക്കബിൾ AS 21 മാത്രം നിങ്ങൾ നോക്കിയിട്ടുള്ളെങ്കിലും അല്ലെ കമ്പനീസ് ആക്ടിൽ പറയുന്നതും ഒരേ കാര്യമാണ് ഇത് സാറ്റിസ്ഫൈ ആയാലും കൺട്രോൾ തന്നെയാണ് പക്ഷേ ഈ ഒരു പോയിന്റിൽ ഷെയറിന്റെ കൺട്രോളിംഗ് പോയിന്റിൽ ഒരു കോൺഫ്ലിക്ട് പോയിന്റ് കിടക്കുന്നത് കാരണം അല്ലെ കോൺഫ്ലിക്ട് എക്സ്പ്ലനേഷൻ കിടക്കുന്നത് കാരണം അതൊന്ന് തറവാക്കാൻ നമ്മൾ ഇങ്ങനെ ഒരു എക്സാമ്പിൾ എടുത്തു എന്നുള്ളതേ ഉള്ളൂ സോ ഫസ്റ്റ് യു വിൽ ഹാവ് ടു ഫൈൻഡ് ഔട്ട് വെദർ ആ കൺട്രോൾ ത്രൂ ഷെയർ ഹോൾഡിംഗ് റൂളിൽ ആരാണ് കറക്റ്റ് അല്ലെങ്കിൽ ഏതാണ് നമ്മൾ ചൂസ് ചെയ്യേണ്ടത് ആ റൂള് പ്രകാരം ചെക്ക് ചെയ്യുക എന്നിട്ട് അതിൻ്റെ ആൻസർ നിങ്ങളുടെ മനസ്സിൽ വെക്കുകയോ അല്ലെങ്കിൽ എഴുതി വെക്കുകയോ ചെയ്യുക അത് കഴിഞ്ഞിട്ട് അടുത്ത റൂളിലേക്ക് പോകേണ്ടതാണെങ്കിൽ അത് ചെക്ക് ചെയ്തിട്ട് ഫൈനൽ ആൻസർ തന്നാൽ മതി സോ ഇൻ സെക്കൻഡ് എക്സാമ്പിൾ കമ്പനീസ് ആക്ടും AS 21 തമ്മിൽ കോൺഫ്ലിക്റ്റ് വരുമ്പോൾ കൺട്രോളിലെ ആദ്യത്തെ റൂളായ ഷെയർ ഹോൾഡിംഗ് റൂളിൽ നമ്മൾ പറയുകയാണ് കോൺഫ്ലിക്റ്റ് വരുന്നത് കാരണം കമ്പനീസ് ആക്ട് അല്ലെങ്കിൽ ലോ പ്രിവെയിൽ ചെയ്യും ആ റൂളിൽ സബ്സിഡിയറി അല്ലെന്നാണ് കമ്പനീസ് ആക്ട് പറയുന്നത് അടുത്ത റൂളും കൂടെ കിടപ്പുണ്ട് അതും കൂടെ ചെക്ക് ചെയ്ത് ഫൈനലി സബ്സിഡിയറി ആണോ അല്ലയോ എന്ന് പറയുക ദെൻ വൈ ഡിൻ വി തിങ്ക് അബൌട്ട് ദാറ്റ് ഇൻ ദ ഫസ്റ്റ് എക്സാമ്പിൾ ബിക്കോസ് ഫസ്റ്റ് എക്സാമ്പിളിൽ കമ്പനീസ് ആക്ട് പ്രകാരം സബ്സിഡിയറി ആണ് എന്നുള്ളത് ഷെയർ ക്യാപിറ്റൽ റൂളിൽ തന്നെ നമ്മൾക്ക് കിട്ടി ഇപ്പൊ സബ്സിഡിയറി ആണെങ്കിൽ പിന്നെ
അടുത്ത റൂളും സബ്സിഡിയറിയിലേക്ക് എത്തുന്നതാണെന്നൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. ബിക്കോസ് ഇറ്റ് ഈസ് നോട്ട് ആൻഡ് ഓപ്ഷൻ. യു ക്യാൻ ഐദർ സാറ്റിസ്ഫൈ എനി ഓഫ് ദിസ് റൂൾ ആൻഡ് സ്റ്റിൽ ബി ദ ഹോൾഡിംഗ് കമ്പനി ആൻഡ് സബ്സിഡിയറി ഓഫ് ഈച്ച് അദർ. ഐ ഹോപ്പ് ഇറ്റ് ഈസ് ക്ലിയർ വൈ ആർ വി ടേക്കിംഗ് ഇറ്റ്. ഇനി മറ്റൊരു എക്സാമ്പിൾ ഉണ്ട്, അത് ടെക്സ്റ്റിലുള്ള ഒരു ക്വസ്റ്റിന്റെ എക്സാമ്പിൾ രീതിയിൽ തന്നാണ്. ജസ്റ്റ് so that we are clear as to this aspect as well. The exam point of view nu varanam en nirbandhamilla, but just understand this example as well. Example ayi thannirikkunna, there is Y Limited which holds 60% share in X Limited. Appo Y Limited nu parna oru company undu, X Limited nu parna mattoru company undu. Y Limited X Limited ne 60% shares hold cheyyunnu, adayathu കൺട്രോളിൻ്റെ ആദ്യത്തെ റോൾ. ഇവിടെ വോട്ടിംഗ് റൈറ്റിനെ കുറിച്ചൊന്നും പറയുന്നില്ല. വോട്ടിംഗ് റൈറ്റ് ഡിഫറെൻ്റ് ആകുമ്പോഴും മാത്രമാണ് ഈ ഒരു കോൺഫ്ലിക്റ്റ് നമ്മൾ കൺസിഡർ ചെയ്യേണ്ട കാര്യമുള്ളൂ. ഇപ്പോൾ ഈ എക്സാമ്പിൾ 1 or 2 45% ഷെയർ ഇൻ വൈ ലിമിറ്റഡ് ആൻഡ് അസോസിയേറ്റഡ് വോട്ടിംഗ് റൈറ്റ് എന്നോ അല്ലെങ്കിൽ 45% വോട്ടിംഗ് റൈറ്റ് എന്ന് തന്നെയാണെങ്കിലും നമ്മൾക്ക് കൺഫ്യൂഷൻ ഇല്ല, കാരണം രണ്ടും ഒരേ രീതിയിലാണ്. അപ്പം ഏത് റൂള് പ്രകാരം പോയാലും കുഴപ്പമില്ല. ഷെയർ ക്യാപിറ്റൽ വിത്ത് ഡിഫറൻഷ്യൽ വോട്ടിംഗ് റൈറ്റ്സിൽ മാത്രമാണ് ഇത്രയും നമ്മൾ ചിന്തിക്കാൻ ഉള്ളത്. സോ മൂന്നാമത്തെ എക്സാമ്പിളിൽ നമ്മൾ പറയുന്നു, വൈ ലിമിറ്റഡ് എക്സ് ലിമിറ്റഡിൻ്റെ 60% ഷെയർസ് ഹോൾഡ് ചെയ്യണം. അപ്പോൾ കൺട്രോളിൻ്റെ ഷെയർ ഹോൾഡിംഗ് പാറ്റേൺ വഴി അല്ലെങ്കിൽ റൂള് വഴി പോകുന്ന ആ റൂളിൻ്റെ 50% മേലെ ഓൾറെഡി ആയി. സോ ഒറ്റ നോട്ടത്തിൽ നമുക്ക് പറയാം, വൈ ലിമിറ്റഡിൻ്റെ സബ്സിഡിയറിയാണ് എക്സ് ലിമിറ്റഡ്. ഇനി രണ്ടാമത്തെ ഒരു സിനാരിയോ നോക്കുക, സെഡ് ലിമിറ്റഡ് എക്സ് ലിമിറ്റഡിൻ്റെ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിൻ്റെ കോമ്പസിഷനെ കൺട്രോൾ ചെയ്യുന്നു. അതായത് മറ്റൊരു കമ്പനി സെഡ് ലിമിറ്റഡ് ഉണ്ട്, എക്സ് ലിമിറ്റഡ് എന്ന് പറയുന്ന കമ്പനിയിലെ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിനെയൊക്കെ ആരൊക്കെ അപ്പോയിൻറ്റ് ചെയ്യണം, ആരെയൊക്കെ റിമൂവ് ചെയ്യണം എന്ന് തീരുമാനിക്കാനുള്ള അധികാരം ആരുടെ അടുത്താണ്? സെഡ് ലിമിറ്റഡ്. അതായത് കൺട്രോളിൽ നമ്മൾ പഠിച്ച രണ്ട് റൂളും രണ്ട് കമ്പനീസ് സാറ്റിസ്ഫൈ ചെയ്യുന്നുണ്ട്. വൈ ലിമിറ്റഡ് ഷെയർ ക്യാപിറ്റൽ റൂട്ട് സാറ്റിസ്ഫൈ ചെയ്യുന്നുണ്ടെങ്കിൽ, സെഡ് ലിമിറ്റഡ് മാനേജ്മെന്റിന്റെ കൺട്രോൾ അവരുടെ കയ്യിലാക്കി ആ റൂള് സാറ്റിസ്ഫൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായിരിക്കും ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ നമ്മൾ ചെയ്തത്? വൈ ലിമിറ്റഡിനെ സംബന്ധിച്ചിടത്തോളം എക്സ് ലിമിറ്റഡ് വൈ ലിമിറ്റഡിന്റെ സബ്സിഡിയറി ആണ് ബേസ്ഡ് ഓൺ ദ ഷെയർ ഹോൾഡിംഗ് റൂൾ. സെഡ് ലിമിറ്റഡിനെ സംബന്ധിച്ചിടത്തോളം അഗൈൻ എക്സ് ലിമിറ്റഡ് ഇസ് എ subsidiary of Z Limited based on management of അല്ലെങ്കിൽ control over board of directors. So what will happen in such a situation? അപ്പോൾ ഇവിടെ പറയുന്നത്, both Y Limited and Z Limited are parent companies of X Limited and both Y Limited Z Limited should prepare CFS combining their own financials with that of X Limited in their financials. അപ്പോൾ Y Limited അവരുടെ യൂസേഴ്സിന് വേണ്ടി ഒരു CFS പ്രിപ്പയർ ചെയ്യും വിത്ത് X Limited. ഇവർക്ക് എല്ലാവർക്കും സെപ്പറേറ്റ് ഫൈനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്സും ഉണ്ടല്ലോ. അപ്പോൾ വൈ ലിമിറ്റഡിൻ്റെ ഫൈനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കുക, എക്സ് ലിമിറ്റഡിൻ്റെ ഫൈനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കുക, അത് രണ്ടും കൂടെ കൺസോളിഡേറ്റ് ചെയ്ത് വൈ പ്രിപ്പയർ ചെയ്ത് ഒരു സെറ്റ് വെക്കും. ഇനി ഇവരെ ഒന്നും ബാധിക്കാത്ത ഒരാളാണ്, വൈനെ ബാധിക്കാത്ത ഒരാളാണ് സെഡ് ലിമിറ്റഡ്. സെഡ് നോക്കുമ്പോൾ സെഡ് എക്സിനെ കൺട്രോൾ ചെയ്യുന്നത്. സോ സെഡ് ഓൾസോ വിൽ പ്രിപ്പയർ അനദർ CFS ഫോർ ഹിസ് യൂസേഴ്സ് വിത്ത് X Limited Assets Subsidiary. അപ്പോൾ ഈ ഒരു എക്സാമ്പിൾ X Limited എന്ന് പറയുന്നത് രണ്ട് സെപ്പറേറ്റ് കമ്പനീസിൻ്റെ സബ്സിഡിയറി ആയി മാറും. X Limited ഇതൊന്നും പ്രശ്നമല്ല, കാരണം CFS പ്രിപ്പയർ ചെയ്യുന്ന ആരാണ്? പേരൻറ്റ് കമ്പനിയാണ് അല്ലെ, ഹോൾഡിംഗ് കമ്പനിയാണ്. X രണ്ട് കേസിലും സബ്സിഡിയറിയാണ്. അപ്പോൾ X ബോധേർഡ് അല്ല, അവരുടെ ഫൈനാൻഷ്യൽസ് രണ്ട് കമ്പനിക്കും കൊടുക്കുക, അവർ കൺസോളിഡേറ്റ് ചെയ്ത് ഒരു കൺസോളിഡേഷൻ നടത്തി ഫൈനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് പ്രിപ്പയർ ചെയ്തോളും. X ജസ്റ്റ് ഹാസ് ടു സബ്മിറ്റ് ഓൾ ഇൻഫർമേഷൻ, ദാറ്റ്സ് ഓൾ. ബട്ട് ദീസ് ടു കമ്പനീസ് ഷുഡ് സെപ്പറേറ്റ്ലി പ്രിപ്പയർ സെപ്പറേറ്റ് CFS വിത്ത് ദയർ സബ്സിഡിയറി X Limited. Yeah. So I hope ഈ ഒരു സബ്സിഡിയറി എപ്പോഴാകും, അല്ലെങ്കിൽ ആ ഒരു കോൺഫ്ലിക്റ്റ് വരുന്ന കേസിലും എങ്ങനെ സബ്സിഡിയറി ആണോ അല്ലയോ എന്ന് തീരുമാനിക്കാം, ഏതാണ് പ്രിവെയിൽ ചെയ്യുന്നത്, ആരുടെ തീരുമാനം കൊണ്ടാണ് നമ്മൾ ആ സബ്സിഡിയറി ആണെന്നുള്ള ഡിസിഷനിലേക്ക് എത്തുന്നതൊക്കെ ഒന്ന് മനസ്സിലാക്കി. സോ നൗ വി ഹാവ് ദ നെക്സ്റ്റ് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് പോയിന്റ് ടു അണ്ടർസ്റ്റാൻഡ്, വിച്ച് ഇസ് അഗെയിൻ വിത്ത് റിലേറ്റഡ് ടു കൺട്രോളിനകത്തെ ഒരു വാക്കാണ്.
which is nothing but the share capital. ഷെയർ ക്യാപിറ്റൽ എന്നാണ് നമ്മൾ പറയുന്നല്ലേ, 50%ത്തിന് മേലെ ഷെയർ ക്യാപിറ്റൽ. ഇനിയിപ്പോൾ വോട്ടിംഗ് റൈറ്റിൻ്റെ കാര്യം വിടുക. വോട്ടിംഗ് റൈറ്റിൻ്റെ ആ ഒരു പ്രശ്നം വരുന്നത് ഞാൻ പറഞ്ഞതുപോലെ ഡിഫറൻഷ്യൽ വോട്ടിംഗ് റൈറ്റ് ഉള്ളപ്പോൾ മാത്രമാണ്. അല്ലാത്തപ്പോഴൊക്കെ ഷെയർ ക്യാപിറ്റൽ എന്ന് പറയുന്നത് ഇൻ്റർചേഞ്ചബിളി വോട്ടിംഗ് റൈറ്റിനും ഉപയോഗിക്കാം, രണ്ടും ഒരേ പെർസെൻറ്റേജ് ആയിരിക്കും. സോ ഷെയർ ക്യാപിറ്റൽ എന്ന് നമ്മൾ പറയുന്നുണ്ട്, വാട്ട് ആർ ഓൾ ദ ഷെയർസ് ദാറ്റ് ആർ ഗോയിങ് ടു ഗെറ്റ് computed or considered while computing that 50% of share capital. 50% of share capital എന്ന് പറയുന്നുള്ളൂ. ഏതൊക്കെ ഷെയർസ് ആണ് കമ്പനി കൺസിഡർ ചെയ്യേണ്ടത് 50%ത്തിന് മേലെ ഉണ്ടോ എന്ന് നോക്കാം. ഒരു കമ്പനി ഇഷ്യൂ ചെയ്യുന്ന ഷെയർസ് സാധാരണ ഏതൊക്കെയാണ്? ഇക്വിറ്റി ഷെയർസും പ്രിഫറൻസ് ഷെയർസും അല്ലേ. ഇക്വിറ്റി ഷെയർസ് ആൻഡ് പ്രിഫറൻസ് ഷെയർസ്. സോ ഷെയർ ക്യാപിറ്റൽ 50%ന് മേലെ ഹോൾഡ് ചെയ്താൽ കൺട്രോൾ കിട്ടും, ഹോൾഡിംഗ് കമ്പനി ആകുമെന്ന് പറഞ്ഞ് നമുക്ക് കണ്ടുപിടിക്കും. ഈ 45% ഷെയർ എന്ന് പറയുന്നു അല്ലേ. നമ്മൾക്കൊരു റിയൽ ലൈഫ് എക്സാമ്പിൾ തന്നിട്ട് നിങ്ങളോട് പറയുകയാണ്, സബ്സിഡിയറി കണ്ടുപിടിക്കുക. ഷെയർ ക്യാപിറ്റൽ ബാലൻസ് ഷീറ്റും കുറേ ഇൻഫർമേഷൻ കാണും. ബാലൻസ് ഷീറ്റിൽ ഇക്വിറ്റി, ഇക്വിറ്റി ഷെയർ ക്യാപിറ്റൽ, പ്രിഫറൻസ് ഷെയർ ക്യാപിറ്റൽ, കറണ്ട് ലൈബിലിറ്റീസ്, നോൺ കറണ്ട് ലൈബിലിറ്റീസ്, assets, fixed assets, property, plant and equipment, current assets, debtors, stock, എല്ലാം കാണും. ഇതെല്ലാം ഉള്ളൊരു ബാലൻസ് ഷീറ്റ് തരികയാണ് എക്സ് ലിമിറ്റഡിൻ്റെയും വൈ ലിമിറ്റഡിൻ്റെ. എന്നിട്ട് നിങ്ങളോട് പറയുകയാണ്, എക്സ് ലിമിറ്റഡ് ഇത്ര ഇത്ര ഷെയർസ് ഹോൾഡ് ചെയ്യുന്നുണ്ട്. നൗ യു ഹാവ് ടു ഗിവ് എ കമൻറ്റ് വെദർ എക്സ് ലിമിറ്റഡ് ഇസ് എ ഹോൾഡിംഗ് കമ്പനി ഓഫ് വൈ ലിമിറ്റഡ് ഓർ നോട്ട്. സോ ഫോർ ദാറ്റ് യു ഹാവ് ടു ഗോ ത്രൂ ടു റൂൾസ് അല്ലെ, കൺട്രോളിൽ. ഏതൊക്കെയായിരുന്നു? 50% ഷെയർ ക്യാപിറ്റലിന് മേലെ അല്ലെങ്കിൽ വോട്ടിംഗ് റൈറ്റിന് മേലെ അല്ലാന്നുണ്ടെങ്കിൽ മാനേജ്മെന്റ് ഓഫ് ബോർഡ് ഓഫ് ഡയറക്ടർ. ഇനി മാനേജ്മെന്റ് ഓഫ് ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് റൂള് വന്നാലും അത് തിയററ്റിക്കലി നമ്മൾ പറയാനുള്ളതേ ഉള്ളൂ, പ്രത്യേകിച്ച് കമ്പ്യൂട്ടേഷൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല. അപ്പോൾ അവിടെ ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് ചോദിച്ചാൽ തന്നെ നമ്മൾ കൺഫ്യൂസ്ഡ് ആകുന്ന സ്റ്റേജ് വളരെ കുറവാണ്. സോ മജോറിറ്റി ഓഫ് ദ ടൈം യു വിൽ ബി ആസ്ക്ഡ് ടു കമെൻറ്റ് വെദർ ഇറ്റ്സ് എ സബ്സിഡിയറി ബേസ്ഡ് ഓൺ ദ ഷെയർ ക്യാപിറ്റൽ റൂൾ. അപ്പോൾ ഏതൊക്കെ ഷെയർ ക്യാപിറ്റൽ യൂസ് ചെയ്യണം? ഇക്വിറ്റി ഷെയർ ക്യാപിറ്റലും പ്രിഫറൻസ് ഷെയർ ക്യാപിറ്റലും ബുക്സിലുണ്ട്, രണ്ടിലും ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുന്നുണ്ട്. What should we consider? Here you have to consider both equity share capital and preference share capital. But not just any preference share capital, only those preference share capital which can be converted later on into equity shares. Appo share capital aayittu nammal choose cheyyanathu not only equity share but also convertible preference shares. Convertible ആണ്, ക്യുമുലേറ്റീവോ നോൺ ക്യുമുലേറ്റീവോ ഒന്നും അല്ല പറയുന്നത്. പിന്നീട് ഒരു സമയത്ത് അല്ലെങ്കിൽ റിഡീമബിൾ എന്നതിനെ കുറിച്ചൊന്നുമല്ല, കൺവേർട്ടബിൾ പ്രിഫറൻസ് ഷെയർ ആണെങ്കിൽ മാത്രം, അതായത് പിന്നീട് ഒരു ദിവസം നമ്മൾക്ക് ഈ പ്രിഫറൻസ് ഷെയറിനെ ഇക്വിറ്റി ആക്കാൻ പറ്റും, അങ്ങനെയുള്ള പ്രിഫറൻസ് ഷെയർ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മാത്രം ആഡ് ചെയ്തോളുക. ടു ഫൈൻഡ് ഔട്ട് വെദർ വൺ കമ്പനി ഹോൾസ് മോർ ദാൻ 50% ഷെയർ ഇൻ അനദർ കമ്പനി. സോ ഐ ഹോപ്പ് ഇറ്റ് ഇസ് ക്ലിയർ. ജസ്റ്റ് ഒരു ക്വിക്ക് എക്സാമ്പിൾ പറയാം. X Limited holds 1 lakh equity shares of 10, 5 lakh convertible preference share of 10 in Y Limited. Yeah. Ini വൈ ലിമിറ്റഡിൻ്റെ ബാലൻസ് ഷീറ്റിലുള്ള ഷെയർ ക്യാപിറ്റൽ മാത്രം ഒന്ന് തരികയാണ്. എക്സാമ്പിൾ ഷെയർ ക്യാപിറ്റൽ മാത്രം തരികയാണ്. ഷെയർ ക്യാപിറ്റൽ, ഇക്വിറ്റി ഷെയർ ക്യാപിറ്റൽ 10 lakh, ഇക്വിറ്റി ഷെയർ ഓഫ് 10 each. ആൻഡ് പ്രിഫറൻസ് ഷെയർ ക്യാപിറ്റൽ, $10 lakh of 10 each. ഇതാണ് ഇവരുടെ ക്യാപിറ്റൽ പൊസിഷൻ. എക്സ് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന വൈയുടെ 100,000 ഇക്വിറ്റി ഷെയർ ഓഫ് 10, 5 lakh പ്രിഫറൻസ് ഷെയർ ഓഫ് 10. ഇനി വൈയുടെ പ്രിഫറൻസ് ഷെയർ കൺവേർട്ടബിൾ ആണെന്ന് ഞാൻ പറയുകയാണ്. സോ വി ആർ ഗോയിങ് ടു ഫൈൻഡ് ഔട്ട് വെദർ വൈ ലിമിറ്റഡ് ഇസ് എ സബ്സിഡിയറി ഓഫ് എക്സ് ലിമിറ്റഡ് ബേസ്ഡ് ഓൺ ദ റൂൾ ദാറ്റ് വി ഹാവ് ലേൺഡ്.
സോ അതിനകത്ത് പറയുന്നത് എന്താണ്, ഷെയർ ക്യാപിറ്റലിൻ്റെ 50% മേലെ ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടെങ്കിൽ നൗ ഹൗ മച്ച് ഇസ് എക്സ് ഇൻവെസ്റ്റഡ്, ഹൗ മച്ച് ഹാസ് എക്സ് ഇൻവെസ്റ്റഡ് ഇൻ ബൈ, എക്സിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് $1,00,000 × 10, അതായത് 1,000,000 ഇൻ കൺവേർട്ടിബിൾ പ്രിഫറൻസ് ഷെയർ, 5,00,000 × 10, അതായത് 50. സോ ടോട്ടൽ ഇൻവെസ്റ്റ്മെൻറ്റ് എത്രയാണ്? 60,00,000. എക്സ്ക്യൂസ് മീ, വാട്ട് ഈസ് വൈസ് ഷെയർ ക്യാപിറ്റൽ? ഇക്വിറ്റി ഷെയർ ക്യാപിറ്റൽ 10,00,000 × 10, അതായത് 1 crore. ആൻഡ് കൺവേർട്ടിബിൾ പ്രിഫറൻസ് ഷെയർ ക്യാപിറ്റലോ 10,00,000 × 10, അതായത് 1 crore again. So how much is it? 2 crore. Now you tell me, how much is the percentage of investment of X? Now, when you consider the percentage of investment done by X in another company, you shouldn't consider each type of share separately. രണ്ട് ടൈപ്പ് ഓഫ് ഷെയറും ഇൻക്ലൂഡഡ് ആണ് ഷെയർ ക്യാപിറ്റൽ കമ്പ്യൂട്ടേഷൻ എന്ന് കമ്പനീസ് ആക്ട് പറയുന്നത്. അതുകൊണ്ട് തന്നെ ടോട്ടൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഓൺ ടോട്ടൽ ക്യാപിറ്റൽ ആണ് നമ്മൾ ചെക്ക് ചെയ്യുന്നത്, നോട്ട് ഇൻഡിവിജ്വൽ ക്ലാസ് ഓഫ് ഷെയർ ക്യാപിറ്റൽ. അതായത് ഇക്വിറ്റി ഷെയറിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് ഇക്വിറ്റി ഷെയറിൽ മാത്രമുള്ള ക്യാപിറ്റലിൻ്റെ എഗൻസ്റ്റും കൺവേർട്ടിബിൾ പ്രിഫറൻസ് ഷെയറിൻ്റെ കൺവേർട്ടിബിളിൻ്റെ എഗൻസ്റ്റും, അങ്ങനെയല്ല ചെക്ക് ചെയ്യുന്നത്. കളക്റ്റീവ്ലി അയാൾ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത് 50% മേലെയാണോ? കാരണം നമ്മൾക്ക് റൂളിൽ പറയുന്നത് ഷെയർ ക്യാപിറ്റൽ എന്നുള്ള ഒറ്റ വാക്കേ ഉള്ളൂ, അതിനാണ് 50% എന്ന് പറയുന്നത്. അല്ലാതെ ഇക്വിറ്റി ഷെയറിൽ 50% വേണം, പ്രിഫറൻസ് ഷെയറിലും 50% മേലെ ഇൻവെസ്റ്റ്മെൻറ്റ് വേണമെന്നല്ല. ആ കമ്പനിയുടെ ഷെയർ ക്യാപിറ്റൽ 50% മേലെ ഇൻവെസ്റ്റ്മെൻറ്റ് വേണം. ആൻഡ് ഷെയർ ക്യാപിറ്റൽ ഡിഫൈൻ ചെയ്തിരിക്കുന്നത് ഇക്വിറ്റിയുടെയും കൺവേർട്ടബിൾ പ്രിഫറൻസിൻ്റെയും ഒരു കോമ്പിനേഷനാണ്. അതുകൊണ്ട് നമ്മൾ എപ്പോൾ പെർസെൻറ്റേജ് കമ്പ്യൂട്ട് ചെയ്യാനെടുത്താലും ക്യുമുലേറ്റീവ് എമൗണ്ടിനെ ആയിരിക്കണം പെർസെൻറ്റേജ് കമ്പ്യൂട്ടേഷൻ നടത്തേണ്ടത്. സോ ദെർഫോർ പെർസെൻറ്റേജ് ഓഫ് ഹോൾഡിംഗ് എത്രയാണ്? 60,00,000 ടോട്ടൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഓൺ ദി ടോട്ടൽ ക്യാപിറ്റൽ ഓഫ് ദി ടൈപ്പ് ഓഫ് ഷെയർസ് ദാറ്റ് ആർ ഇൻക്ലൂഡഡ് ഹിയർ. സോ 60,00,000 ഡിവൈഡഡ് ബൈ 2 crore × 100. How much is it going to be? It is 30%. അതായത് നമ്മളുടെ ഹോൾഡിംഗ് ഇത്രയും ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ടോട്ടൽ ക്യാപിറ്റലിന് 30% മാത്രമാണ്. അതുകൊണ്ട് നമ്മൾ സബ്സീഡിയറി അല്ല, വൈ ലിമിറ്റഡ് എക്സിൻ്റെ സബ്സീഡിയറി അല്ല, അല്ല എക്സ് ഹോൾഡിംഗ് കമ്പനി അല്ല, ബേസ്ഡ് ഓൺ ഷെയർ ക്യാപിറ്റൽ റൂൾ. ബട്ട് അഗൈൻ ദെൻ ദേ ഹാവ് ദ അതർ റൂൾ പെൻഡിങ്, മാനേജ്മെൻറ്റ് ആർ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിൻ്റെ കൺട്രോള്, അത് സാറ്റിസ്ഫൈ ആകുകയാണെങ്കിൽ സബ്സീഡിയറി ആയിക്കോട്ടെ. പക്ഷേ ഷെയർ ക്യാപിറ്റൽ റൂൾ പ്രകാരം ദേ ആർ നോട്ട് ദ ഹോൾഡിംഗ് കമ്പനി ഓഫ് വൈ ലിമിറ്റഡ്. സോ ഇവിടെ വരാൻ പോകുന്ന എറർ, ഞാൻ പറഞ്ഞതുപോലെ സെപ്പറേറ്റ്ലി ചെക്ക് ചെയ്യുന്നത് ഒരു എറർ. അതായത് ഇക്വിറ്റി ഷെയർ ക്യാപിറ്റലിന് മാത്രം പെർസെൻറ്റേജ് ഓഫ് ഹോൾഡിംഗ് സെപ്പറേറ്റ്ലി നോക്കുന്നു. 10,00,000 ഡിവൈഡഡ് ബൈ 1 crore അങ്ങനെ നോക്കുന്നത് ഒരു എറർ ആകാം. അല്ലാന്നുണ്ടെങ്കിൽ ഷെയർ ക്യാപിറ്റൽ എടുക്കുമ്പോൾ യു ഓൺലി കൺസിഡർ ഇക്വിറ്റി ഷെയർ ക്യാപിറ്റൽ, യു ഡു നോട്ട് കൺസിഡർ പ്രിഫറൻസ് ഷെയർ അറ്റ് ഓൾ. അതും ഒരു എററായി വന്നിരിക്കാം. ഇനി പ്രിഫറൻസ് ഷെയർ ക്യാപിറ്റലിലും കൺഫ്യൂഷൻസ് വരുന്ന രീതിയിൽ ക്വസ്റ്റ്യൻ വന്നിരിക്കാം. കൺവേർട്ടബിളിന് പകരം ക്യുമുലേറ്റീവ് എന്നോ അല്ലെങ്കിൽ ഒന്നും പറയാതെ നോൺ ക്യുമുലേറ്റീവ് സോറി ക്യുമുലേറ്റീവ് എന്നോ റിഡീമബിൾ എന്നോ ഒക്കെ മാത്രം പറഞ്ഞോ അങ്ങനെ ഏത് രീതിയിൽ വേണമെങ്കിലും പ്രിഫറൻസ് ഷെയറിനെ പ്രസൻറ്റ് ചെയ്യും. അപ്പോൾ പ്രിഫറൻസ് ഷെയറിനെ അങ്ങനെ പ്രസൻറ്റ് ചെയ്യുമ്പോൾ കൺവേർട്ടബിൾ ആണെങ്കിൽ മാത്രം ഈ കമ്പ്യൂട്ടേഷൻ എടുത്താൽ മതി. ഇമാജിൻ ഇറ്റ് ഇസ് നോട്ട് കൺവേർട്ടബിൾ പ്രിഫറൻസ് ഷെയർ ബട്ട് ക്യുമുലേറ്റീവ് പ്രിഫറൻസ് ഷെയർ, ദെൻ യു വുഡൻ കൺസിഡർ
it for you wouldn't consider this preference share capital. Yeah, so I hope it is clear to you. Ingeniyana share capital and ratio kandupidikanam ennanu. Now that we have understood all these points, let us quickly understand or quickly explain another point from subsidiary company. We have said that companies act and they are defined. So, in subsidiary company, we have a point we have said that we have a point we have said. This is the study material from CA website. The latest edition and edition. May 2021 applicable study. Holding company, we have said that we have said. The subsidiary company just define the subsidiary company as a company in which the holding company controls composition of board of directors or other point. Exercises or controls more than one half of total share capital. Number 50% more than one half. Same thing. Either at its own or together with one or more of its subsidiary companies. Either at its thodangi on the underline cheyyuka. Because subsidiary company le ivide parayunu subsidiary company is a company in which the holding company controls board of directors in samshayilla. Pakshe share capital one half in a mele control exercise inadu on its own or together with one or more subsidiaries. Adayathu or example parayikka. Example, it is very straightforward. X Limited is a company under X Limited, Y Limited invest 60%. 50% is a. So we can see this is an example of direct holding. Direct under relationship. X Limited, Y Limited is a hold cheyto. But let us take up another example of another company, X Limited, holding in Y Limited 60%. But he also holds some shares in another company called Z Limited. And the Bakshi 25%. So Y Limited, Z Limited, very separate incorporated companies, separate identity. Y Limited in investment in Arthan Petra. Y Limited investment Z Limited 45%. Yeah. So Y Limited has invested 45% in Z Limited. Now we can say that Y Limited is a direct subsidiary of X Limited, direct subsidiary and 50% mele direct holding. What about Z Limited? X Limited thaniye Z Limited inde holding aanu alla karanam avaru 25% maatram aanu holding alle pakshe X Limited aarude owner aanu Y Limited inde owner alle karanam Y Limited ivarude subsidiary aanana nammal paranjathu ippo. But Y Limited and the owner and the venomingle Namal Kare Parayam, X Limited. Baki Korchi Varimudi on the Pachin majority are the X Limited. The Sapanamal owner on the Pirati Variparam. Decision making power order or owner X Limited. Ah, X Limited own chain the Y Limited, Z Limited, Napatanji Shadamanam investment in another theatre. So we can say X directly owns 25% in Z Limited. Plus indirectly through Y Limited owns another 45%. And Y Limited and the owner are X Limited. Now, indirectly, we will say that Y Limited invest in the ARC way and the other R invest in the Thulium than X Limited invest in the Thulium. So, this random code combined is 50% in the male IL, Z Limited and the capital. In that way, we can say X Limited holds or is a holding company of Z Limited also. About either an indirect holding, indirect subsidiary, indirect root and the Vanamangal Paraya of subsidiary holding relationship. E point and Parayana exercises or controls more than one half of total share capital either on its own
or together with one or more of its subsidiaries. അതായത് ഡയറക്റ്റ്ലി വേണമെങ്കിൽ ഹോൾഡ് ചെയ്യാം, അതല്ല അവരുടെ സബ്സിഡിയറി വഴി അവരും ഇൻവെസ്റ്റ് ചെയ്ത് എല്ലാം കൂടെ ചേർത്ത് കമ്പൈൻ ചെയ്തും ഹോൾഡിംഗ് സബ്സിഡിയറി റിലേഷൻഷിപ്പിലേക്ക് പോകാം. അതാണ് ആ എക്സ്പ്ലനേഷൻ തന്നിരിക്കുന്നത്, ഐദർ ത്രൂ ഓൺ ഇറ്റ്സ് ഓൺ ഓർ ത്രൂ ഡിഫറെൻ്റ് ഓർ ത്രൂ എ കോമ്പിനേഷൻ ഓഫ് സബ്സിഡിയറീസ്. So I hope that point is also clear. Now let us quickly explain another concept or another very minor concept. ഇപ്പോൾ ചെറിയൊരു കോൺസെപ്റ്റാണ്, നമ്മൾ എക്സാം പ്രോബ്ലംസ് ഒക്കെ എടുക്കുമ്പോൾ അത് വീണ്ടും എലാബറേറ്റ് ചെയ്യും. എക്സ് ലിമിറ്റഡ് ടു വൈ ലിമിറ്റഡ് ഹോൾഡ് ചെയ്യുന്നത് 60% നമ്മൾ പറഞ്ഞു അല്ലേ. അപ്പോൾ വൈ ലിമിറ്റഡിൻ്റെ ഷെയർ ക്യാപിറ്റലിൻ്റെ 60% ഹോൾഡ് ചെയ്യുന്നത് എക്സ് ലിമിറ്റഡ് ആണ്. അപ്പോൾ ഓണേഴ്സ് എക്സ് ലിമിറ്റഡ് അല്ലെ, ഹോൾഡിംഗ് കമ്പനി എക്സ് ലിമിറ്റഡ് ആണ് പറയുന്നത്. പക്ഷേ വൈ ലിമിറ്റഡിൻ്റെ ടോട്ടൽ ഷെയർ എന്ന് പറയുന്നത് 100% ആണ്. അതിൻ്റെ 60% എക്സ് ലിമിറ്റഡ് ഹോൾഡ് ചെയ്യുന്നത് വഴിയാണ് ഓണർഷിപ്പിലേക്കും അല്ലെ കൺട്രോളിംഗ് പവർ ഇവരിലേക്ക് എത്തുന്നത് അല്ലേ. അതിൻ്റെ അർത്ഥം ബാക്കിയൊരു 40% കിടപ്പില്ലേ, അത് മറ്റാരെങ്കിലും ആയിരിക്കും ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്. വേറെ കമ്പനി ആവാം, ഇൻഡിവിജ്വൽ ഇൻവെസ്റ്റേഴ്സ് ആവാം, അങ്ങനെ ആര് വേണമെങ്കിലും ആവാം അല്ലെ, ഔട്ട്സൈഡ് എക്സ് ലിമിറ്റഡിൻ്റെ സ്കോപ്പ്. ആ ഔട്ട്സൈഡ് പാർട്ടീസിനെയാണ് നമ്മൾ മൈനോറിറ്റി ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത്. ബിക്കോസ് ദേ ഡു നോട്ട് ബിലോങ് ടു ദ മജോറിറ്റി ഷെയർ ഹോൾഡിംഗ്, ദേ ബിലോങ് ടു ദ മൈനോറിറ്റി കാറ്റഗറി. നമ്മൾ എക്സാമ്പിൾ എടുത്താൽ, നിങ്ങൾ ട്രിപ്പ് പോകാൻ തീരുമാനിക്കുമ്പോൾ 7 people പ്ലാൻ ടു ഗോ ഫോർ ഗോവ ആൻഡ് 3 people ടു മണാലി. ആ 3 people ആണ് മൈനോറിറ്റി. ദ മജോറിറ്റി ഈസ് 60% എക്സ് ലിമിറ്റ്. സോ ആ മൈനോറിറ്റീനെ നമ്മൾ മൈനോറിറ്റി ഇൻട്രസ്റ്റ് എന്നാണ് വിളിക്കുന്നത്. ബിക്കോസ് ഇഫ് ഷെയർ ക്യാപിറ്റൽ അല്ലെ നെറ്റ്വർത്ത് ഓഫ് വൈ ലിമിറ്റഡ് നമ്മൾ കമ്പ്യൂട്ട് ചെയ്യുമ്പോൾ ആ നെറ്റ്വർത്ത് ഓഫ് വൈ ലിമിറ്റഡ് ആർക്കൊക്കെ അവകാശപ്പെട്ടതാണ്? 60% ഹോൾഡ് ചെയ്യുന്ന എക്സ് ലിമിറ്റഡിനും ബാക്കി അവകാശപ്പെട്ടത് ആ 40%. അപ്പോൾ അതിനെയാണ് മൈനോറിറ്റി ഇൻട്രസ്റ്റ് എന്ന് വിളിക്കുന്നത്. Yeah, minority interest is the name that is given or generally used within India, but you also have another name to it, which is non-controlling interest. Yeah, that IFRS അല്ലെങ്കിൽ ഫോറിൻ സ്റ്റാൻഡേർഡ്സ് ഒക്കെ വന്ന് കഴിയുമ്പോൾ വിളിക്കുന്ന പേരാണ്. പക്ഷെ നമ്മൾ യൂസ് ചെയ്യുന്ന മൈനോറിറ്റി ഇൻട്രസ്റ്റ് ആണ്. ഇറ്റ് ഈസ് നത്തിങ് ബട്ട് സെയിം ആസ് നോൺ കൺട്രോളിംഗ് ഇൻട്രസ്റ്റ്. പേരിലുള്ള ഡിഫറൻസ്, നമ്മുടെ ആ കൾച്ചറിൽ അല്ലെ സ്ഥലത്തുള്ള കൺട്രീസ് തമ്മിലുള്ള ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. വിത്തിൻ ഇന്ത്യ വി ജനറലി ടേം ഇറ്റ് ആസ് മൈനോറിറ്റി ഇൻട്രസ്റ്റ്. ഔട്ട്സൈഡ് യു മൈറ്റ് ഈവൻ ടേം ദ സെയിം തിങ് ആസ് നോൺ കൺട്രോളിംഗ് ഇൻട്രസ്റ്റ്. ആൻഡ് 60% വിൽ ബി റെഫേർഡ് ആസ് കൺട്രോളിംഗ് ഇൻട്രസ്റ്റ്. Now we explained all about subsidiary company, adinte explanation avaru korche difference ullathu appo nammal parnu alle subsidiary company definition agathu varuna indirect route alla. Ini subsidiary company de explanation panna alle share capital note thandirikkunna oru karyam mane, all the examples we have chose holding company holds shares in subsidiary company, idana holding company avaru സബ്സിഡിയറി കമ്പനിയുടെ ഷെയർസ് വാങ്ങിക്കുന്നു. ഇതാണ് നമ്മളുടെ എല്ലാ എക്സാമ്പിളും വരുന്നത്. ക്യാൻ ഇറ്റ് ഹാപ്പൻ ദ അതർ വേ അറൗണ്ട്? അതായത് ദേ ആർ ഹോൾഡിംഗ് എ സബ്സിഡിയറി കമ്പനി ബിക്കോസ് എക്സ് ലിമിറ്റഡ് കുറച്ച് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ബട്ട് അലോങ് വിത്ത് ദാറ്റ് ക്യാൻ വൈ ഓൾസോ ഇൻവെസ്റ്റ് ഇൻ എക്സ് ലിമിറ്റഡ്? ഇസ് ദാറ്റ് പോസിബിൾ? ദാറ്റ് ഇസ് നോട്ട് പോസിബിൾ ഓർ പ്രൊഹിബിറ്റഡ് ആസ് പെർ കമ്പനീസ് ആക്ട്, എക്സെപ്റ്റ് ഇൻ 3 scenarios. എക്സെപ്റ്റ് ഇൻ 3 scenarios. Except in 3 scenarios. The first one being, X limited aya holding company kore shares issue cheyittundalle, adil pala investors um kaanum, pala shareholders um kaanum, adile edengilum okke shareholder inde legal representative aayito allengil nominee aayito, nominee of a shareholder of holding company, അതായത് ഹോൾഡിംഗ് കമ്പനിക്ക് ഒരു ഷെയർ ഹോൾഡർ ഉണ്ട്. ആ ഷെയർ ഹോൾഡേഴ്സിന് നമ്മൾ അറിയാം, നമ്മൾ ബാങ്കിൽ ഒരു അക്കൗണ്ട് തുടങ്ങാൻ പോവുകയാണെങ്കിൽ നമ്മളുടെ പേരിലാണ് തുടങ്ങുന്നതെങ്കിലും നമ്മൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് അവകാശപ്പെട്ടവർക്ക് ആ അക്കൗണ്ടിൽ കിടക്കുന്ന പൈസ
കൊടുക്കാൻ വേണ്ടി നമ്മൾ ഒരാളെ നോമിനി ആക്കി വെക്കും അല്ലെ, അയാളായിരിക്കണം ആ പ്രോസസ്സ് സ്മൂത്ത് ചെയ്യേണ്ടത്. അതായത് നമ്മളുടെ മരണശേഷം നമ്മളുടെ അക്കൗണ്ടിലുള്ള പൈസ നമ്മളുടെ ലീഗൽ ഹാൻഡിന് കിട്ടാൻ ബാങ്ക് ആരെ അപ്രോച്ച് ചെയ്യും, നോമിനിനെ അപ്രോച്ച് ചെയ്യും. എന്നിട്ട് നോമിനിയോട് പറയും നിങ്ങൾ ആ ലീഗൽ റെപ്രസെൻറ്റേറ്റീവിന് ഈ പൈസ കൊണ്ടു കൊടുക്കണം അല്ലെങ്കിൽ അവരെ ഇങ്ങോട്ട് കൊണ്ടുവരണം. ജനറലി നമ്മൾ നോമിനി ആയിട്ട് ചൂസ് ചെയ്യുന്നത് ആ ലീഗൽ ഹാൻഡിനെ തന്നെയായിരിക്കും. അപ്പോൾ ഞാൻ ഒരു ബാങ്കിൽ പോയി അക്കൗണ്ട് തുടങ്ങുകയാണെങ്കിൽ ചിലപ്പോൾ എൻ്റെ ഫാദറിൻ്റെയോ മദറിൻ്റെയോ ഹസ്ബൻഡിൻ്റെ ഒക്കെ പേരായിരിക്കും നോമിനി ആയിട്ട് വരുന്നത്. എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാലും ഈ പൈസ അവർക്ക് കിട്ടും. സോ അങ്ങനെ ഒരു നോമിനി ആയിട്ട് ഓൾറെഡി ഒരു ഷെയർ ഹോൾഡർ ഉണ്ടായിരുന്നു എക്സ് ലിമിറ്റഡിന്, അയാൾ അപ്പോയിൻറ്റ് ചെയ്തിരിക്കുന്നത് വൈ ലിമിറ്റഡിനെ ആണെങ്കിൽ ദാറ്റ് ഇസ് പെർമിസിബിൾ. അങ്ങനെ ഷെയർ ആരുടെ കയ്യിലേക്ക് വരാം, വൈ ലിമിറ്റഡിൻ്റെ കയ്യിലേക്ക് വരാം. ദാറ്റ് ഇസ് ഓക്കെ. ദ അതർ വൺ ബീയിങ് Y Limited holds shares in X Limited as a trustee. ഒരു ട്രസ്റ്റി ആയിട്ട് ഷെയർ ഹോൾഡ് ചെയ്യുന്നത് പെർമിസിബിൾ ആണ്. ആൻഡ് മൂന്നാമത്തെ, Y Limited can also hold shares in X Limited, but provided that and continue to hold shares in X Limited, provided അവർ വാങ്ങിച്ചത് ഈ ഹോൾഡിംഗ് സബ്സിഡിയറി റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപായിരിക്കും. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ X Limited, Y Limited-ന്റെ ഷെയറിൽ ഇൻവെസ്റ്റ് ചെയ്ത് ഹോൾഡിംഗ് കമ്പനി ആയത് 1/4/2012 വെക്കുക. ബട്ട് ബിഫോർ ദാറ്റ് ഓൾസോ ദീസ് ടു കമ്പനീസ് വെർ എക്സിസ്റ്റന്റ് ആൻഡ് ഡൂയിങ് ബിസിനസ്. അപ്പോൾ ഈ ഡേറ്റിന് മുൻപെപ്പോഴോ 1/4/2012 മുൻപെപ്പോഴോ Y Limited X Limited-ന്റെ കുറച്ച് ഷെയർസ് വാങ്ങിച്ചിട്ടുണ്ട്. ഇവിടെയാണ് ഹോൾഡിംഗ് സബ്സിഡിയറി കമ്പനി ആയത്. ഇതിന് മുൻപ് ഷെയർ ഓൾറെഡി വാങ്ങിച്ചു കഴിഞ്ഞിരുന്നു. അങ്ങനെയുള്ള സിനാരിയോയിൽ ആ ഷെയർസും വൈ ലിമിറ്റഡിന് കണ്ടിന്യൂ ചെയ്യാം. ഷെയർസ് ഓൾറെഡി ബോട്ട് ബിഫോർ ബിക്കമിങ് സബ്സിഡിയറി, അതും കണ്ടിന്യൂ ചെയ്യും. ഈ മൂന്ന് സിനാരിയോ അല്ലാതെ ഒരു രീതിയിലും ഒരു കാരണവശാലും സബ്സിഡിയറി ഹോൾഡിംഗ് കമ്പനി ആയിക്കഴിഞ്ഞാൽ വൈ ലിമിറ്റഡ് ആയ സബ്സിഡിയറി കമ്പനിക്ക് അവരുടെ പേരൻറ്റ് കമ്പനിയുടെ ഷെയർ വാങ്ങിക്കാൻ പറ്റില്ല. ഈ മൂന്ന് കേസസിൽ പെർമിസിബിൾ ആണ്. അതിൽ ആദ്യത്തെ രണ്ടിൽ വോട്ടിംഗ് റൈറ്റ്സും കിട്ടും, പക്ഷേ അവസാനത്തെ കേസിൽ വോട്ടിംഗ് റൈറ്റ്സ് ആർ നോട്ട് അലൗഡ്. അതായത് ട്രസ്റ്റിംഗ് നോമിനി എന്നല്ലാതെ ഹോൾഡിംഗ് സബ്സിഡിയറി ആവുന്നതിന് മുൻപ് വാങ്ങിച്ച ഷെയറിന് ഐഡിയലി സ്പീക്കിംഗ് വോട്ടിംഗ് റൈറ്റ്സ് അറ്റാച്ച്ഡ് ആണ് അല്ലേ. പക്ഷെ ഇവർ ഹോൾഡിംഗ് സബ്സിഡിയറി ആയതുകൊണ്ട് വോട്ടിംഗ് റൈറ്റ്സ് ഇതിൽ നിന്ന് എലിമിനേറ്റ് ചെയ്യും. അതിനെക്കുറിച്ചാണ് ടോട്ടൽ ഷെയർ ക്യാപിറ്റൽ തിയറിയിൽ ഈ ഒരു പോയിന്റ് പറയുന്നത്. ഡെഫിനിഷൻസ് ആസ് പെർ അക്കൗണ്ടിംഗ് സ്റ്റാൻഡേർഡ് ഇയേഴ്സ് 21 തൊട്ട് മുൻപുള്ള പോയിന്റ് അതൊന്ന് ഓർത്ത് വെക്കുക. ദാറ്റ് ക്യാൻ ബി പാസ്ഡ്. മേ ബി ചില ഒരു തിയറി ക്വസ്റ്റിൻ്റെ ഭാഗമായിട്ട് ചിലപ്പോൾ നമ്മൾക്ക് ഓപ്ഷൻസ് വരുന്ന ക്വസ്റ്റ്യൻ വന്നിരിക്കാം. അപ്പോൾ നിങ്ങൾക്ക് അറിയാമെങ്കിൽ അത് എഴുതി കഴിഞ്ഞാൽ 2-3 പോയിന്റ്സേ ഉള്ളൂ പെട്ടെന്ന് സ്കോർ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ. സോ ദിസ് ഇസ് വാട്ട് വിത്ത് റിഗാർഡ് ടു സബ്സിഡിയറി കമ്പനി. ദെൻ വി ഓൾസോ ഹാവ് ടു നോ അനദർ പോയിന്റ്, ദാറ്റ് ഇസ് ആസ് ഫാർ ആസ് പോസിബിൾ സി എഫ് എസ് ഷുഡ് ബി പ്രിപ്പയർഡ് in same format as that of holding company. അപ്പൊ ഹോൾഡിംഗ് കമ്പനി ഏത് ഫോർമാറ്റിലാണോ ഫൈനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് പ്രിപ്പയർ ചെയ്യുന്നത് അതേ ഫോർമാറ്റിൽ തന്നെ ആയിരിക്കണം സി എഫ് എസും പ്രിപ്പയർ ചെയ്യേണ്ടി വരുന്നത്. കാരണം ഇത് കമ്പൈൻ ചെയ്ത് പ്രിപ്പയർ ചെയ്യുന്നത് ശരിക്കും രണ്ട് കമ്പനീസിന്റെ ടോട്ടലാണ് അല്ലേ. അപ്പോൾ ഇത് പ്രസൻറ്റ് ചെയ്യുമ്പോൾ ഹോൾഡിംഗ് കമ്പനി ഏത് ഫോർമാറ്റിലാണോ ബാലൻസ് ഷീറ്റും ഫൈനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ്സും പ്രസൻറ്റ് ചെയ്യുന്നത് അതേ രീതിയിൽ തന്നെ കാണിക്കാൻ ശ്രമിക്കാം. ദാറ്റ് ഇസ് ബിക്കോസ് ഇൻഡേസും എ എസും ഫോളോ ചെയ്യുന്ന കമ്പനീസിന് പ്രസൻറ്റേഷൻ സ്ലൈറ്റ് ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു പ്രസൻറ്റേഷൻ ഡിഫറൻസ് എക്സാമ്പിളായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ, ഇമാജിൻ ഹോൾഡിംഗ് കമ്പനി ഈസ് സംബഡി ഹു ഫോളോസ് ഇൻഡേസ് ആൻഡ് സബ്സിഡിയറി കമ്പനി ഈസ് സംബഡി ഹു ഫോളോസ് അക്കൗണ്ടിംഗ് സ്റ്റാൻഡേർഡ്. പക്ഷേ ഇവർ തമ്മിൽ ഹോൾഡിംഗ് സബ്സിഡിയറി റിലേഷൻഷിപ്പ് എസ്റ്റാബ്ലിഷ് ആയി കഴിഞ്ഞാൽ പിന്നെ ഹോൾഡിംഗ് കമ്പനി എന്ത് ചെയ്യണം, സി എഫ് എസ് പ്രിപ്പയർ ചെയ്യണം. അപ്പോൾ സി എഫ് എസ് പ്രിപ്പയർ ചെയ്യുമ്പോൾ അവരുടെ ഫൈനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് ഇൻഡേസിലാണ്, പക്ഷെ അവർ ആഡ് ചെയ്യേണ്ട സബ്സിഡിയറിയുടെ അക്കൗണ്ടിംഗ് സ്റ്റാൻഡേർഡ്. അപ്പോൾ ചുമ്മാ അങ്ങനെ ആഡ് ചെയ്യാൻ പറ്റും, ഇറ്റ് ഇസ് നോട്ട് പോസിബിൾ. സോ ദെയർഫോർ മാക്സിമം
possible way, it should be prepared in same format as that of holding company. Appo subsidiary accounting standard kore ayike nammal Ind AS like maati convert cheyidu CFS presentation vendi ennal maatramana CFS properly present cheyan pattullu. Pakshe idu compulsion aayittulla parayunnathu to the extent possible ennaanu parayunnathu, because there could be certain arbitration allengil endeyilum estimation or korchokke difference vannu nikkum. Appo to the extent possible ore format ilaagan shraddhikkuka. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾക്കൊരു തിയറി എന്നുള്ള രീതിയിൽ ഈ ചാപ്റ്ററിൽ കുറേയൊക്കെ മനസ്സിലാക്കാനുള്ളത്. ബിഫോർ സ്റ്റാർട്ടിങ് ഓഫ് ടു അണ്ടർസ്റ്റാൻഡ് കൺസൾട്ടേഷൻ പ്രൊസീജിയർ. ദെൻ ദർ ഇസ് വൺ മോർ സ്മോൾ പോയിന്റ്, അതിപ്പോൾ എഴുതി പറയേണ്ട കാര്യമൊന്നുമില്ല, നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്ത കാര്യങ്ങളാണ് സബ്സിഡിയറിനെ കുറിച്ച്. പക്ഷെ സബ്സിഡിയറി ക്യാൻ ബി ഓഫ് ടു ടൈപ്സ്, വൺ ഇസ് ഫുള്ളി ഓൺഡ് ആൻഡ് പാർട്ട്ലി ഓൺഡ്. ആസ് ദ നെയിം സജസ്റ്റ്, അതിനകത്ത് തന്നെ അതിൻ്റെ കാര്യങ്ങൾ കിടപ്പുണ്ട്. സബ്സിഡിയറി ആണെങ്കിൽ രണ്ട് രീതിയിൽ സബ്സിഡിയറി ആവാം. ഹോൾഡി ഓൺ ദ സബ്സിഡിയറി, അതായത് മുഴുവനായിട്ടും ആര് ഓൺ ചെയ്യുകയാണ്, ഹോൾഡിംഗ് കമ്പനി ഓൺ ചെയ്യുകയാണ് ഹോൾഡി ഓൺ സബ്സിഡിയറി. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? എക്സ് ലിമിറ്റഡ് വൈ ലിമിറ്റഡിനെ ഹോൾഡ് ചെയ്യുന്നത് ഫുൾ 100% ആര് തന്നെയാണ്? എക്സ് ലിമിറ്റഡ് തന്നെയാണ് ഷെയർ ഹോൾഡർ. അപ്പോൾ ഇവിടെ ഒരു മൈനോറിറ്റി ഇൻട്രസ്റ്റിൻ്റെ കോൺസെപ്റ്റ് ഇല്ല, മുഴുവനും എക്സ് ലിമിറ്റഡ് തന്നെയാണ്. ദർ ഇസ് അനദർ സിനാരിയോ ഓർ അനദർ ടൈപ്പ് ഓഫ് സബ്സിഡിയറി വിച്ച് ആർ മോസ്റ്റ് കോമൺലി ഫൗണ്ട്, വിച്ച് ആർ പാർട്ട്ലി ഓൺഡ് സബ്സിഡിയറീസ്. അതായത് കുറച്ച് ഓണർഷിപ്പ് ആരുടെ കയ്യിലാണ്? ഹോൾഡിംഗ് കമ്പനിയുടെ കയ്യിലാണ്. ആൻഡ് ദർ ഇസ് എ മൈനോറിറ്റി ഇൻട്രസ്റ്റ് ഇൻവോൾവ്. നമ്മളിപ്പോൾ എടുത്ത പല എക്സാമ്പിൾ, 60% ആണ് എക്സ് ലിമിറ്റഡ് ഹോൾഡ് ചെയ്യുന്നത് വെക്കുക, 60% പാർട്ട്ലി ഓൺഡ് ആണ്, ബാക്കി 40% മൈനോറിറ്റി ഇൻട്രസ്റ്റ് ആണ്. അപ്പോൾ ആ ഒരു പോയിന്റ് ആണ് ആ ടേബിളിൽ തന്നിരിക്കുന്നത്. സെയിം തിങ് എക്സ്പ്ലെയിൻ ത്രൂ 3 ഡിഫറൻസ് പോയിന്റ്സ്, സോ യു ക്യാൻ ജസ്റ്റ് റെഫർ ദാറ്റ്. And then we have covered what is relevant for us to understand this chapter. In next class, we will continue with the consolidation procedures, which actually you will have to follow when working out the problem and finally preparing a consolidated financial statement. So we will meet again in next class with the rest of the chapter, wherein we are going to discuss about consolidation procedures. So till we meet again, stay safe and happy. Thank you so much.